السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. أيها الناس أوصيكم عباد الله ونفسي أولا بتقوى الله. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وعد الله الذين آمنوا منكم وعملوا الصالحات ليستخلفنهم في الأرض كما استخلف الذين من قبلهم وليمكنن لهم دينهم الذي ارتضى لهم وليبدلنهم من بعد خوفهم أمنا يعبدونني لا يشركون بي شيئا ومن كفر بعد ذلك فأولئك هم الفاسقون. سنهم الله سهودري سهودرن ماري سهورتكلي شبدم سربيكنا نلبرايا ناتوغاري അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഈ സന്ദർഭത്തിൽ ഇവിടെ ഒരുമിച്ച് കൂടുവാനും അള്ളാഹുവിൻ്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കുവാനും അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കിത്തന്ന് നമ്മെ അനുഗ്രഹിച്ച അള്ളാഹുവിനെ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഖുർആനും
أشرف الخلق نبينا محمد رسول الله صلى الله عليه وسلم دنگلنا حديث غلوم بشدي غريقنا إترتر الله صدسو غلود پرتيغدا حفتهم الملائكة الله بند مالاغمار أورك چٹم ورمچ غود غيوم وغشيتهم الرحمة رحمة غند ورد پدي غيوم ونزلت عليهم السكينة أبرل سمادانم أبدريك غيوم وذكرهم الله في من عنده الله سبحانه وتعالى أبند سميب استرايا ملائكة تغلود إترم نلا سدسغل سمبند چه پرتيغماي إدتو پرنج گوند أبهمانم كل غيوم چيوم ين أشرف الخلق نبينا محمد رسول الله صلى الله عليه وسلم أدو گوند دن ناند مننل رن شبدم سروكنا سهودرنگل تاني ركنا سدسند مهتو مرن بوغان باڑلا ين آدھيماي آموغماي آتمارتماي ونرتنو وبدشيكنو مارن ان شبدم سروكنا سهودرنگل اي سدسند مهتو منسلا كي انگوٹ کڑن ركنا من سنهتند باشايل ونرتنو الله سبحانه وتعالى نمود اي اتو جيرل صالحا يوري عمل اي نمبل نن قبول چيو مراغت مخنية مايا اي مجلس ال اننام اتو چرند بول نال اوند جنات الفردوس ال ارمیچ غوران ال توفیق پردانم چيد نادن نمي اللہ وريم انگرحي کو مراغت نمود کوتت ال روگن کند پریاس پڑن ویڈگل الم ہوسپیٹل الم آئی کلیچ غوٹن ملو نال گل کو الله سبحانه وتعالى پریبورن مايا شفن الگی پورن عافية توڑ نمیل ایک تیرچ ورین توفیق چیو مارا گٹے نمیل نمیل مرن پٹ برزخ یای لوگتی یتی چیرن نمک ونڈ پٹ ورائی آنگل الله سبحانه وتعالى اوند مہتا یا فضل ونڈ اورکل مغفرت مرحمت پدانم چیو مارا گٹے الله ونڈ دینن سمبندی چو شدیگری کند دین ونڈی اترم ور پروگرام ایوڈ سنگڑی پیچا ایدند سنگاڑگر ഇതിന്റെ പിന്നിൽ സാമ്പത്തികമായി ശാരീരികമായി പ്രയത്നിച്ചവർ ഇവിടെ സംസാരിച്ചവർ കേൾക്കാൻ എത്തിച്ചേർന്നവർ സഹകരിച്ച പരിസരവാസികൾ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വതആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ കേരള നദ്വത്തുൽ മുജാഹിദീൻ അതിന്റെ പത്താമത് സംസ്ഥാന സമ്മേളനം ഡിസംബർ 29, 30, 31 ജനുവരി 1 എന്നീ നാല് തീയതികളിലായി കോഴിക്കോട് വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഇൻഷാ അല്ലാഹ് സമ്മേളനത്തിൻ്റെ പ്രചരണം എന്ന നിലക്കാണ് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത് നിർഭയത്വമാണ് മതം അഭിമാനമാണ് മതേതരത്വം എന്ന കാലിക പ്രസക്തമായ മഹത്വമേറിയ ഒരു പ്രമേയമാണ് ഇസ്ലാഹി പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് മുൻ സമ്മേളനങ്ങൾ നാം പരിശോധിച്ചാൽ ആ സമ്മേളനങ്ങളുടെ പ്രമേയങ്ങൾ നാം ഒന്ന് വിലയിരുത്തിയാൽ കാലഘട്ടങ്ങൾക്കനുസരിച്ച് ഓരോ പ്രമേയങ്ങൾ സ്വീകരിക്കുവാനും ആ പ്രമേയ വിശദീകരണവുമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ജാതിമത ഭേദമന്യേ ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ പ്രമേയങ്ങൾ കേരള ജനത കൈനീട്ടി സ്വീകരിച്ചിട്ടുള്ളതെല്ലാം കേരളത്തിൻ്റെ ചരിത്രമാണ് മതം ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളും കടന്നു പോകുന്നത് ലോകത്തൊരുപാട് വിശ്വാസങ്ങളും ദർശനങ്ങളുമെല്ലാം നിലനിൽക്കുന്നുണ്ട് മത ആത്മീയ ദർശനങ്ങൾ
രാത്രിയ ദർശനങ്ങൾ, വ്യക്തിഗത ദർശനങ്ങൾ എല്ലാവരും സ്വയം അവകാശപ്പെടുന്നത് ഞങ്ങളാണ് ശരി, ഞങ്ങളിലൂടെയാണ് ശരി, ഞങ്ങൾ പറയുന്നത് അംഗീകരിച്ചാലാണ് ഇവിടെ ശാശ്വതമായ സമാധാനപരമായ ഒരു ജീവിത ശൈലി സ്വീകരിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് എല്ലാവരും അവകാശപ്പെടാറുള്ളത്. എല്ലാ ദർശനങ്ങളും ഒരുപാട് ദർശനങ്ങളെല്ലാം വ്യക്തിഗതമായ അതുപോലെ തന്നെ രാഷ്ട്രീയപരമായ മതപരമായ ദർശനങ്ങളെല്ലാം ഇവിടെ നിലവിലുണ്ടായിട്ടും നമ്മുടെ നാട്ടിൽ കലാപങ്ങൾക്കോ യുദ്ധങ്ങൾക്കോ അതുപോലെ തന്നെ മറ്റ് പ്രശ്നങ്ങൾക്കോ യാതൊരുവിധ കുറവുമില്ല, ഒരു പരിഹാരവും കാണാൻ കഴിയുന്നില്ല. ഒരു വിഭാഗം ആളുകൾ മതത്തെ അന്ധമായി എതിർക്കുമ്പോൾ, ഒരു വിഭാഗം ആളുകൾ മതത്തിന്റെ പേരിൽ വലിയ ചൂഷണങ്ങളും അഴിമതിയും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ, ഇവിടെയൊന്നും ശരിയായ നിലക്ക് മതം ചർച്ച ചെയ്യപ്പെടുന്നില്ല എന്നുള്ളത് വസ്തുതയാണ്. ഇവിടെ നമ്മുടെ പ്രമേയത്തിന്റെ ഒന്നാമത്തെ ഭാഗം മതം നിർഭയത്വമാണ് എന്നതാണ്. എങ്ങനെയാണ് മതം നിർഭയത്വമാകുന്നത്? എങ്ങനെയാണ് മതത്തിന്റെ ആളുകൾക്ക് സമാധാനം ലഭിക്കുന്നത്? ശരിയായ നിലക്ക് മതവിശ്വാസങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മതവിശ്വാസങ്ങൾക്കനുസരിച്ചുകൊണ്ട് തന്റെ ജീവിതത്തെ ക്രമീകരിക്കുമ്പോഴാണ് അതുവഴി ശാന്തിയും സമാധാനവും നിർഭയത്വവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. ദീനുൽ ഇസ്ലാം, ഇസ്ലാം മതം വളരെ കൃത്യമായി ജനങ്ങളുടെ മുന്നിൽ പഠിപ്പിച്ചു കൊടുക്കുന്ന ആശയ ആദർശങ്ങളുണ്ട്. ദീനുൽ ഇസ്ലാം അള്ളാഹുവിന്റെ മതമാണ്. ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം എന്നത് വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. അള്ളാഹുവിന്റെ അടുക്കലുള്ള മതം ഇസ്ലാമാണ്. ഇസ്ലാം എന്ന പദത്തിന്റെ അർത്ഥം തന്നെ നമുക്കറിയാം, രക്ഷ, സമാധാനം എന്നൊക്കെയാണ്. ഇസ്ലാം ലോകത്തോട് വിളിച്ചു പറയുന്നത്, ലോക ജനതയെ ഇസ്ലാം ക്ഷണിക്കുന്നത് സമാധാനത്തിലേക്കാണ്. വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു നിങ്ങളെ ക്ഷണിക്കുന്നത് ദാറുസ്സലാമിലേക്കാണ്, സമാധാനത്തിന്റെ, ശാന്തിയുടെ, രക്ഷയുടെ, അഭയത്തിന്റെ കേന്ദ്രങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്കാണ് ഇസ്ലാം നിങ്ങളെ വിളിക്കുന്നത്, അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളെ വിളിക്കുന്നത്. അല്ലദീന ആമനു വതതുമഇന്നു ഖുലൂബുഹും ബിദിക്രില്ലാഹ് അലാ ബിദിക്രില്ലാഹി തതുമഇന്നുൽ ഖുലൂബ്. അള്ളാഹുവിനെ കുറിച്ചുള്ള, ദൈവത്തെക്കുറിച്ചുള്ള ആ സ്മരണ, ആ ദിക്ർ, അത് നിലനിർത്തുക, അത്തരം ഹൃദയങ്ങളിലാണ് ശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്നും വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിദുൽമിൻ ഉലൈക ലഹുമുൽ അംൻ വഹും മുഹ്തദൂൻ, വിശുദ്ധ ഖുർആനിന്റെ പ്രയോഗമാണ്. വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ലുൽമ് കൂട്ടിക്കലർത്താതിരിക്കുകയും ചെയ്യുന്നവരാരോ അവർക്കാണ് നിർഭയത്വമുള്ളത്, അവർക്കാണ് സമാധാനമുള്ളത്. വഹും മുഹ്തദൂൻ, അവരാണ് ഹിദായത്തിന്റെ ആളുകൾ, സന്മാർഗം പ്രാപിച്ചവർ എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഇസ്ലാമാണ് എന്ന് പറഞ്ഞതുകൊണ്ടോ, ഒരു മുസ്ലിം പേര് സ്വീകരിച്ചതുകൊണ്ടോ, മുസ്ലിമായ മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചതുകൊണ്ടോ, മഹല്ലിൽ എനിക്ക് അംഗത്വം കിട്ടിയതുകൊണ്ടോ, മെമ്പർഷിപ്പ് കിട്ടിയതുകൊണ്ടോ, മഹല്ലിലേക്ക് ഞാൻ മാസവരി കൊടുത്തതുകൊണ്ടോ എന്റെ ജീവിതത്തിൽ സമാധാനമുണ്ടാകില്ല. നേരെ മറിച്ച്, നിങ്ങൾക്ക് സമാധാനമുണ്ടാകണമെങ്കിൽ, മതം നിങ്ങൾക്ക് നിർഭയത്വമാകണമെങ്കിൽ, ഒന്നാമതായി നിങ്ങൾ സ്വീകരിക്കേണ്ട ഒരു വിശ്വാസത്തെ സംബന്ധിച്ച് ഇസ്ലാം ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. നിങ്ങൾ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ലുൽമ കലർത്തരുത്, അന്യായം കലർത്തരുത്,
എന്ന് വിശുദ്ധ ഖുർആൻ പറയുമ്പോൾ ഈ ആയത്ത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബത്തിന്റെ മുന്നിൽ ഓതി കൊടുക്കുമ്പോൾ പ്രവാചകന്റെ സ്വഹാബത്താകെ ബേജാറാവുകയാണ് വളരെ പ്രയാസത്തോടെ സങ്കടത്തോടെ നബി തങ്ങളോട് സ്വഹാബത്ത് ചോദിക്കുകയാണ് നബിയേ വിശ്വസിക്കുകയും ആ വിശ്വാസത്തിൽ ദുൽമ കലർത്താതിരിക്കുകയും ചെയ്യുക അവർക്കാണ് നിർഭയത്വമുള്ളത് അവരാണ് സന്മാർഗത്തിന്റെ ആളുകളെന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞുവല്ലോ ഞങ്ങളുടെ കൂട്ടത്തിൽ ദുൽമ ചെയ്യാത്ത അക്രമം ചെയ്യാത്ത ഏതെങ്കിലും തരത്തിലുള്ള തെറ്റുകുറ്റങ്ങളിൽ ചെന്ന് പെടാത്ത ആരുമുണ്ടാകില്ലല്ലോ പ്രവാചകരെ അപ്പോൾ ഞങ്ങൾക്ക് നിർഭയത്വമില്ലേ ഞങ്ങൾക്ക് സന്മാർഗമില്ലേ എന്ന് പ്രവാചകന്റെ അടുക്കൽ വന്ന് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട് ആ ചോദ്യത്തിന് മറുപടിയായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിന് വിശദീകരിച്ചു കൊടുത്തത് മഹാനായ ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് നൽകുന്ന സന്ദേശമാണ് ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ദുൽമ നിങ്ങൾ ഉദ്ദേശിച്ച ദുൽമല്ല നേരെ മറിച്ച് ഇവിടെ അല്ലാഹു പറഞ്ഞ ദുൽമ ഏതാണ് യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ ഇന്ന ശർക ലദുൽമുൻ അളീം ഒരു വാപ്പ ഇതാ മകന് നൽകുന്ന ഉപദേശമായി വിശുദ്ധ ഖുർആൻ ഓതി തരികയാണ് എന്റെ പൊന്നുമോനെ എന്റെ കുഞ്ഞുമോനെ നീ അല്ലാഹുവിൽ പങ്കുചേർക്കരുത് കാരണം അത് അല്ലാഹുവിൽ പങ്കുചേർക്കുക എന്നുള്ളത് ലദുൽമുൻ അളീം വമ്പിച്ച ദുൽമാണ് മഹത്തായ അക്രമമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ ആ ശിർക്കാണ് ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വതആല ഉദ്ദേശിച്ചിട്ടുള്ളത് വിശ്വാസത്തിലേക്ക് ശിർക്ക് കൂട്ടിക്കലർത്താതിരിക്കണം അവർക്കാണ് നിർഭയത്വം ഉണ്ടാവുക അവർക്കാണ് ഇവിടെ സമാധാനമുണ്ടാവുക അവർക്കാണ് ഇവിടെ ആധിപത്യമുണ്ടാവുക ഇന്ന് മുസ്ലിം എന്ന നിലക്ക് വിശ്വാസി എന്ന നിലക്ക് മതേതര ഇന്ത്യയിൽ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ചില്ലറയല്ല നമുക്കെതിരിലാണ് എല്ലാവരും ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് വിശ്വാസി സമൂഹത്തിന് നേരെയാണ് എപ്പോഴും പലതരത്തിലുള്ള ഓരോരോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മെ ഉന്മൂലനം ചെയ്യുന്നതിന് വേണ്ടി പല ആളുകളും ഇവിടെ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ നമുക്ക് പ്രശ്നങ്ങളില്ലേ പ്രശ്നങ്ങളുണ്ട് നാം പ്രയാസം അനുഭവിക്കുന്നില്ലേ പ്രയാസം അനുഭവിക്കുന്നുണ്ട് ഒരു തട്ടമിട്ടതിന്റെ പേരിൽ നമ്മുടെ സഹോദരിമാർക്ക് നമ്മുടെ പെൺമക്കൾക്ക് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നില്ലേ നമ്മുടെ രാജ്യത്ത് ഉണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് അനുവദനീയമായ ഹലാലായ ഭക്ഷണം കഴിക്കുന്നതിന്റെ പേരിൽ അതിന്റെ പേരിൽ പൊട്ടിപ്പുറപ്പെട്ട കോലാഹലങ്ങളും ചില്ലറയല്ല എന്ന് നമ്മൾ ആരും മറന്നുപോയവരല്ല ഇങ്ങനെ ചെറുതും വലുതുമായ എന്തെല്ലാം പ്രശ്നങ്ങൾ അല്ലാഹുവിന്റെ ദീനിനു വേണ്ടി നാം ജിഹാദ് ചെയ്യുമ്പോൾ ആ ജിഹാദി എന്ന പദത്തെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ഈ പദവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളും വിശദീകരണങ്ങളുമെല്ലാം നടന്നു വരുന്നത് പിന്നീടത് ലൗ ജിഹാദ് എന്ന പേരിൽ നമ്മുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു പിന്നീടത് നാർക്കോട്ടിക് ജിഹാദ് എന്ന പേരിൽ നമ്മുടെ മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ചു ഇങ്ങനെയുള്ള എന്തെല്ലാം തരത്തിലുള്ള ആക്ഷേപങ്ങളും പരിഹാസങ്ങളും ഒരു മുസ്ലിമായതിന്റെ പേരിൽ വിശ്വാസിയായതിന്റെ പേരിൽ ശത്രുക്കളിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ് ഇവിടെ ഒരു മുസ്ലിം എന്ന നിലക്ക് നാം മനസ്സിലാക്കേണ്ടത് നാം എവിടെ ജീവിച്ചാലും ഒരു വിശ്വാസി എന്ന നിലക്ക് നമുക്കൊരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും ലോകത്ത് അമ്പിയാക്കളോളം പരീക്ഷണങ്ങൾക്ക് വിധേയമായിട്ടുള്ള ആരുമുണ്ടായിട്ടില്ല എന്തുമാത്രം പ്രയാസങ്ങളും പീഡനങ്ങളും ഉപദ്രവങ്ങളും ഒറ്റപ്പെടലുകളും മർദ്ദനങ്ങളും ബഹിഷ്കരണങ്ങളുമെല്ലാം അല്ലാഹുവിന്റെ പ്രവാചകന്മാർക്കും ആ പ്രവാചകന്മാരിൽ വിശ്വസിച്ച വിശ്വാസികളായ അനുയായികളായ ആളുകൾക്കും നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഇസ്ലാമിന്റെ ചരിത്രമാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഓതി തരുന്നത് ലതുബ്ലവുന്ന ഫീ അംവാലികും വഅൻഫുസികും ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور لتبلغن تيرسيا يمنغل بريكشك بدغدن تيين ندان
നിങ്ങൾ പരീക്ഷിക്കപ്പെടുമെന്നല്ല ഖുർആൻ പറയുന്നത്, നേരെ മറിച്ച് നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. ഉറപ്പിച്ച് പറയുകയാണ് ഖുർആൻ, തഅക്കീദ് ചെയ്ത് പറയുകയാണ്, നിങ്ങൾക്ക് ഇവിടെ പ്രയാസങ്ങൾ നേരിടേണ്ടി വരിക തന്നെ ചെയ്യുന്നതാണ്. ഫീ അംവാലിക്കും വ അംഫുസിക്കും, നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ സമ്പത്തിൽ നമുക്ക് അനുഭവിക്കേണ്ടി വന്നില്ലേ? സമ്പത്ത് തകർന്നു പോയ ആളുകൾ, വീടുകൾ തകർത്തു കളഞ്ഞു പല ആളുകളുടെയും പല സംസ്ഥാനങ്ങളിലും നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. വിശുദ്ധ ഖുർആൻ പറയാണ്, നിങ്ങളുടെ ശരീരത്തിലേക്ക് പരീക്ഷണങ്ങൾ കടന്നുവരും, നിങ്ങളുടെ സമ്പത്തിലേക്ക് പരീക്ഷണങ്ങൾ കടന്നുവരും. ആ നിലക്കെല്ലാം നിങ്ങൾ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതാണ്. മാത്രമല്ല വലത്തസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബലികും, നിങ്ങൾക്ക് മുമ്പ് വേദം ലഭിച്ച വേദക്കാരായ ആളുകൾ, ആ വേദക്കാരിൽ നിന്ന് ഒരുപാട് നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. ഒരുപാട് കുത്തുവാക്കുകൾ, പരിഹാസങ്ങൾ, ആക്ഷേപങ്ങൾ, ഉപദ്രവങ്ങൾ, അതെല്ലാം നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. അവരിൽ നിന്ന് മാത്രമാണോ, അല്ല, വമിനല്ലദീന അശ്റകു അദ കഫീറാ, ബഹുദൈവ വിശ്വാസികളായ ആളുകൾ, മുശ്രിക്കീങ്ങളായ ആളുകൾ, അവരിൽ നിന്നും ധാരാളം ഉപദ്രവങ്ങൾ, കുത്തുവാക്കുകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരിക തന്നെ ചെയ്യുന്നതാണ്. എന്തെല്ലാം നമ്മൾ കേട്ടു, എന്തെല്ലാം നമ്മൾ അനുഭവിച്ചു, നമ്മുടെ പ്രവാചകനെ സംബന്ധിച്ച് എന്തെല്ലാം പറഞ്ഞു, കൊല്ലെത്ര ഇവർ പറയാൻ തുടങ്ങിയിട്ട്. ഒരു മുസ്ലിം എന്ന നിലക്ക്, ഒരു വിശ്വാസി എന്ന നിലക്ക്, ഖിയാമത്ത് നാള് വരെ നമ്മളിത് കേൾക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതാല നമ്മളെ പരീക്ഷിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? വ ഇൻ തസ്ബിറു വതത്തഖു. ഒന്നാമതായി ഒരു മുസ്ലിമിന്, ഒരു വിശ്വാസിക്ക് വേണ്ടത് എന്താണ്? ക്ഷമയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ എടുത്തു ചാടുകയല്ല വേണ്ടത്. നാട്ടിൽ നിലവിലുള്ള സമാധാനം തകർക്കുകയല്ല വേണ്ടത്. മതേതരത്വം തകർത്തു കളയുകയല്ല വേണ്ടത്. ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾ നടത്തുകയല്ല വേണ്ടത്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ പക്വതയുള്ളവരും പാകതയുള്ളവരും ദീർഘവീക്ഷണവുമുള്ള ആളുകളായി നമ്മൾ മാറണം. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വൈൻ തസ്ബിറു വതത്തഖു, നിങ്ങൾ ക്ഷമ കൈക്കൊള്ളണേ, അല്ലാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യണേ. ഫൈന ദാലിക മിൻ അസ്മിൽ ഉമൂർ, ഈ രണ്ട് കാര്യങ്ങളും വിളിച്ചുകൂടാൻ പറ്റാത്തതാണ്. ഇത് രണ്ടും നമ്മൾ മുറുകെ പിടിക്കണം. ഇത് രണ്ടും നമ്മൾ മുറുകെ പിടിച്ച് ക്ഷമയും തഖ്വയും സൂക്ഷ്മതയും ധർമ്മനിഷ്ഠയും നാം കാത്തു സൂക്ഷിച്ച് മുന്നേറിയാൽ തീർച്ചയായും നമുക്ക് തന്നെയാണ് വിജയമുള്ളത്. ആത്യന്തികമായ വിജയമാർക്ക നമുക്ക് തന്നെയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സമാധാനിപ്പിക്കുകയാണ്, വലാ തഹിനു വലാ തഹസനു വാന്തുമുൽ അഅലൗന ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ ദുർബലരാകരുത്, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ ദൗർബല്യം കാണിക്കുകയും അരുത്. നിങ്ങൾ മുഅ്മിനീങ്ങളാണോ, നിങ്ങൾ ഈമാനുള്ളവരാണോ, നിങ്ങൾ വിശ്വാസികളാണോ എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതന്മാർ. പക്ഷേ എന്തുകൊണ്ട് നമ്മൾ ഇവിടത്തെ ചണ്ടികളായി, എന്തുകൊണ്ട് നമ്മൾ ഇവിടത്തെ ചപ്പുചവറുകളായി? ഈമാനില്ലാതെ പോയി, ഈമാൻ ഉറപ്പില്ലാതെ പോയി. അതുകൊണ്ടാണ് നാം ഇവിടെ ഒന്നിനും കൊള്ളാത്തവരായി മാറിപ്പോയത്. അങ്ങനെ ഒരു കാലം എന്റെ ഉമ്മത്തിന് വരാനുണ്ട്. ആരാ പറയുന്നത്? ലോകത്തിന്റെ പ്രവാചകൻ അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് പറയുന്നത്. വരും കാലങ്ങളിൽ എന്റെ ഉമ്മത്തിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയുമോ? യൂഷിക്കുൽ ഉമമു അൻ തുദാഅ അലൈക്കും കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ فقال قائل ومن قلة نحن يومئذ قال بل أنتم يومئذ كثير ولكنكم غثاء كغثاء السيل ولينزعن الله من قلوب عدوكم المغابة منكم وليقذفن في قلوبكم الوهن قال قائل يا رسول الله وما الوهن قال حب الدنيا സുദീർഘമായ പ്രവാചകന്റെ അധ്യാപനമാണ്. എന്താണ് അവിടുന്ന് പറയുന്നത്? യൂഷിക്കുൽ ഉമമു അൻ തുദാ അലൈക്കും കമാ തദാ അൽ അക്ലതു ഇലാ ഖസ്അതിഹാ, മറ്റു സമുദായങ്ങൾ
ഇതാ നിങ്ങളുടെ നേരെ പാഞ്ഞു വരികയാണ്. ഏതുപോലെ എന്ന് പറയുമ്പോ വിശന്ന് വലഞ്ഞ മനുഷ്യന്മാര് ആർത്തിയോടെ ഭക്ഷണത്തളികയിലേക്ക് വലിഞ്ഞുകൂടുന്നത് പോലെ എല്ലാ വിഭാഗക്കാരും നിങ്ങൾക്കെതിരെ തിരിയുകയാണ്. എല്ലാവരും നിങ്ങളെ ആക്രമിക്കാൻ നിങ്ങളുടെ നേരെ പാഞ്ഞു വരികയാണ്. ഇതിങ്ങനെ വിശദീകരിക്കുമ്പോ സഹാബത്ത് ചോദിക്കുകയാണ്, എന്താണ് എല്ലാവരും ഞങ്ങളുടെ മേൽ കുതിര കയറുന്നത്? എന്താണ് എല്ലാവരും ഞങ്ങളുടെ മെക്കെട്ട് കയറാൻ വരുന്നത്? ഞങ്ങളെന്ന് എണ്ണത്തിൽ കുറവായി പോകുന്നത് കൊണ്ടാണോ? ഞങ്ങൾ ഇവിടത്തെ ന്യൂനപക്ഷമായി പോകുന്നത് കൊണ്ടാണോ എന്ന് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ നൽകിയ മറുപടി, ഖാല ബൽ അൻതും യൗമഇദിൻ കഫീർ, അല്ല നിങ്ങൾ എണ്ണത്തിൽ കുറവല്ല, നിങ്ങൾ എണ്ണത്തിൽ കൂടുതലാണ്. പക്ഷേ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നറിയുമോ? മനവള്ളപ്പാച്ചിലിൽ ഒഴുകി നടക്കുന്ന ചണ്ടികളെ പോലെ, ചപ്പുചവറുകളെ പോലെ, ഒന്നിനും കൊള്ളാത്തവരായി ഇസ്ലാമിന്റെ മക്കളെ തരംതാഴ്ന്നു പോകുന്ന അവസ്ഥയുണ്ടാകും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾക്ക് നേരിടേണ്ടി വരിക എന്ന് ലോകത്തിന്റെ പ്രവാചകൻ 114 മുമ്പ് പ്രവചിച്ചിട്ടുണ്ട് എങ്കിൽ, ആ ഒരു അവസ്ഥയിലൂടെയാണ് മുസ്ലിം ലോകമെന്ന് കടന്നു പോകുന്നതെങ്കിൽ, ഇസ്ലാമിന്റെ മക്കളെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ. നാട്ടിൽ നടക്കുന്ന ഏത് കുഴപ്പമാണെങ്കിലും, ഏത് ഫിത്രയാണെങ്കിലും, ഏത് തമ്മാടിത്തരമാണെങ്കിലും, ലഹരിയാകട്ടെ, മദ്യപാനമാകട്ടെ, വ്യഭിചാരമാകട്ടെ, മാതാപിതാക്കളെ ഉപദ്രവിക്കുന്നതാകട്ടെ, നാട്ടിൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതാകട്ടെ, സർക്കാർ സ്ഥാപനങ്ങൾ അടിച്ചു തകർക്കുന്നതാകട്ടെ, ഭരണഘടനാ വിരുദ്ധമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതാകട്ടെ, ഏത് മേഖലയിലാണ് ഇസ്ലാമിന്റെ മക്കൾ കയ്യൊപ്പ് ചാർത്താത്തത്? എവിടെ നോക്കിയാലും അമ്മളുണ്ടാവും അല്ലേ. എത്ര ചീഞ്ഞു നാറിയ കേസാണെങ്കിലും നമ്മുടെ ആളുകളുടെ പേര് നമ്മൾ അതിലിങ്ങനെ കാണും. എല്ലാത്തിലും, എല്ലാ തോന്നിയാസത്തിലും ആരുണ്ടാവും? നമ്മളുണ്ടാവും. പിന്നെ എങ്ങനെ നമുക്കിവിടെ സമാധാനം ഉണ്ടാവുക? പിന്നെ എങ്ങനെ നമുക്കിവിടെ ഒരു ക്വാളിറ്റി ഉണ്ടാവുക? എങ്ങനെ നമുക്കിവിടെ ആധിപത്യം ഉണ്ടാവുക? നമ്മൾ എല്ലാ നിലക്കും നശിച്ചു പോകുന്ന ഒരവസ്ഥ വരുമ്പോ എല്ലാവരും നിങ്ങളുടെ മേൽ വലിഞ്ഞുകൂടിക്കൊണ്ടിരിക്കും. ആർത്തിയോടുകൂടി ഭക്ഷണത്തളികയിലേക്ക് വിശന്ന വലഞ്ഞ മനുഷ്യന്മാര് ഭക്ഷണത്തിന് വേണ്ടി ആക്രാന്തം കാണിക്കുന്നത് പോലെ, തിക്കും തിരക്കും കൂട്ടുന്നത് പോലെ എല്ലാവരും ഉണ്ടാവും നിങ്ങളുടെ മേൽ കുതിര കയറാൻ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ ഹദീസിന്റെ അവസാന ഭാഗത്ത് പറഞ്ഞത്, ഹുബ്ബു ദുനിയാ വ കറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള നിങ്ങളുടെ ഹുബ്ബ്, ഭൗതികമായ ജീവിതത്തോടുള്ള നിങ്ങളുടെ മുഹബത്ത്, മരണത്തോടുള്ള നിങ്ങളുടെ കറാഹത്ത്, ആ മരണത്തോടുള്ള നിങ്ങളുടെ കറാഹിയത്ത്, അതിന്റെ വെറുപ്പ്, അഥവാ മരണത്തെ നിങ്ങൾ വെറുക്കുന്നു, ഈ ദുനിയാവിനെ നിങ്ങൾ തലയിലേറ്റുന്നു, ഇതായിരിക്കും നിങ്ങളുടെ അവസ്ഥ. മതപരമായ മേഖലകൾ പോലും നാം പരിശോധിച്ചു കഴിഞ്ഞാൽ, ജനങ്ങൾക്ക് ഉപദേശം നൽകേണ്ട, ജനങ്ങളെ നന്നാക്കേണ്ട പണ്ഡിത പുരോഹിത വർഗത്തിലുള്ള തലപ്പത്തിരിക്കുന്ന ആളുകൾ വരെ മതത്തിന്റെ പേരിൽ ഭൗതികമായ താല്പര്യങ്ങൾക്ക് വേണ്ടി, നേട്ടങ്ങൾക്ക് വേണ്ടി ഈ സമൂഹത്തെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദുനിയാവിന് വേണ്ടി മാത്രം ജീവിച്ചു കൊണ്ടിരിക്കുന്ന ദുനിയാവിന്റെ മക്കളായി നിങ്ങൾ മാറുമ്പോ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. നിങ്ങളുടെ ഹൃദയത്തിൽ അല്ലാഹു ബലഹീനത ഇട്ടു തരും. നിങ്ങളെക്കുറിച്ചുള്ള പേടി ശത്രുക്കളുടെ ഹൃദയത്തിൽ നിന്ന് അല്ലാഹു അങ്ങ് നീക്കം ചെയ്യും. നോക്ക്, നിങ്ങൾ എത്രമാത്രം അർത്ഥവത്തായ വചനമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ തരംതാഴ്ന്നു പോയി. പിന്നെ എങ്ങനെ നമുക്ക് നിർഭയത്തുണ്ടാവുക? അതിന് മതം പഠിക്കണം. എവിടെ നിന്നാണ് നാം മതം പഠിക്കേണ്ടത്? ഏതെങ്കിലും വ്യക്തികളിൽ നിന്നല്ല, ഏതെങ്കിലും സംഘടനകളിൽ നിന്ന്, ഗ്രൂപ്പുകളിൽ നിന്നല്ല. നേരെ മറിച്ച് മതം പഠിക്കേണ്ടത് ദീനുൽ ഇസ്ലാം, ഇസ്ലാം മതം പഠിക്കേണ്ടത് അള്ളാഹുവിന്റെ മതത്തെ കുറിച്ച് അറിയേണ്ടത് അള്ളാഹുവിന്റെ കിതാബിൽ നിന്നും അതിന്റെ വിശദീകരണമായ പ്രവാചക അധ്യാപനങ്ങളിൽ നിന്നുമാണ്. അത് പഠിക്കാൻ ആർക്കാ ഇവിടെ നേരമുള്ളത്? ആർക്കാണ് ഇവിടെ സമയമുള്ളത്? ആരെങ്കിലൊക്കെ എഴുതിവിടുന്നത് അതെല്ലാം മതമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് അത് സ്വീകരിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം തരംതാഴ്ന്നു പോയി. ഏതുപോലെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ, ഫവൈലുൽ ലില്ലദീന يكتبون الكتاب بأيديهم ثم يقولون هذا من عند الله ليشتروا به ثمنا قليلا
فويل لهم مما كتبت ايديهم وويل لهم مما يكسبون വിശുദ്ധ ഖുർആൻ പറയാ ഒരു വിഭാഗം ആളുകൾക്ക് നാശം ആരാണവർ സ്വന്തം കൈകൾ കൊണ്ട് എഴുതി ഉണ്ടാക്കുക എന്നിട്ട് ജനങ്ങളോട് പറയുക ഇത് അല്ലാഹുവിന്റെ പക്കൽ നിന്നാണ് അങ്ങനെ ബഹുദീകമായ ദുനിയാവിൻ്റെതായ താൽപര്യങ്ങൾക്ക് വേണ്ടി നേട്ടങ്ങൾക്ക് വേണ്ടി തുച്ഛമായ വിലക്ക് അത് വിൽക്കുകയും ചെയ്യുന്ന ആളുകൾ അവർക്ക് നാശം അവർ എഴുതി ഉണ്ടാക്കിയത് മൂലവും സമ്പാദിച്ചത് നിമിത്തവും അവർക്ക് നാശം എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതാല നമുക്ക് ഉദിച്ചരികയാണ് മതം പഠിക്കേണ്ടത് മതഗ്രന്ഥങ്ങളിൽ നിന്നാണ് മതത്തെ അറിയേണ്ടത് മത അധ്യാപനങ്ങളിൽ നിന്നാണ് അങ്ങനെ പഠിക്കുമ്പോഴാണ് യഥാർത്ഥ മതവിശ്വാസികളായി തീരാൻ സാധിക്കുക അവിടെയാണ് നിർഭയത്വം ഉണ്ടാവുക അവിടെയാണ് സമാധാനം ഉണ്ടാവുക നോക്ക് നിങ്ങൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് ആമുഖമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓതി വെച്ച ഒരു വചനമുണ്ട് അല്ലാഹു സുബ്ഹാനഹു വതാല വിശ്വാസികളായ ആളുകൾക്ക് ഈ വചനത്തിലൂടെ ഇതാ ചില വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട് എന്തൊക്കെയാണ് വിശുദ്ധ ഖുർആനിന്റെ വാഗ്ദാനം ഒന്നാമതായി അല്ലാഹ് പറയുകയാണ് അല്ലാഹുവിന്റെ വാഗ്ദാനം സഹോദരങ്ങളെ അല്ലാഹുവിന്റെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്ന വഅദല്ലാഹി ഹഖ് തീർച്ചയായും അല്ലാഹുവിന്റെ വാഗ്ദാനം അത് ഹക്കാണ് അത് സത്യമാണ് യാഥാർത്ഥ്യമായി പുനരുക തന്നെ ചെയ്യുന്നതാണ് നമ്മൾ പറയുന്ന പോലെയല്ല നമ്മൾ ഒരാളോട് എന്തെങ്കിലും പറഞ്ഞാൽ എന്തെങ്കിലും വാഗ്ദത്തം ചെയ്താൽ അത് ലംഘിക്കണ സ്വഭാവമായിരിക്കും തരാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കൊടുക്കാതിരിക്കും കാണാന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ കാണാൻ നമ്മൾ മോഹം കൊടുക്കൂല വിളിക്കാന്ന് പറഞ്ഞാലോ നമ്മൾ വിളിക്കേയില്ല ഇങ്ങോട്ട് വിളിച്ചാലോ ഫോണോട്ട് എടുക്കേയില്ല അല്ലെങ്കിൽ ഭാര്യനോട് എടുത്തിട്ട് ഞാനിവിടെ ഇല്ല എന്ന് പറഞ്ഞേക്ക് അല്ലെങ്കിൽ നമ്മൾ ഫോണൊന്ന് സ്വിച്ച് ഓഫ് ചെയ്യും വാങ്ങിയാലും നമ്മൾ കൊടുക്കൂല ഈ ജാതി സ്വഭാവമായിരിക്കും നമ്മൾ ചെയ്യുക ആരുടെ പണിയാത് മുനാഫിഖിന്റെ പണിയാണ് ആയത്തുൽ മുനാഫിഖ് ഫലാസുൻ ഇദാ ഹദ്ദഫ കദബ വഇദാ വഅദ അഖ്ലഫ വഇദാ തുമിന ഖാന ഇത് മുനാഫിഖുകളുടെ ലക്ഷണമായി അല്ലാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചതാണെങ്കിൽ ഇന്ന് മുസ്ലിമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളിലെല്ലാം വളരെ വ്യക്തമായും പ്രകടമായും കാണാൻ സാധിക്കുന്ന ചില ലക്ഷണങ്ങളാണ് ഇതൊക്കെയും ഒന്നെന്താ ഇതാ ഹദ്ദഫ കദബ സംസാരിച്ചാൽ കളവ് പറയാ നമ്മുടെ പണിയാണല്ലോ നമ്മൾ ഖുർആൻ ഓതുന്നുണ്ടോ ഉണ്ട് പള്ളിയിൽ പോകണ്ടോ പോണ്ട് പള്ളിയിൽ മൊയിലാറിന് ചോറ് കൊടുക്കണ്ടോ അതും കൊടുക്കണ്ട് മദ്രസയിൽ കുട്ടികളെ വിടുന്നുണ്ടോ അതുണ്ട് പിരിവ് കൊടുക്കണ്ടോ അതും കൊടുക്കണുണ്ട് ആരെങ്കിലും മരിച്ചാൽ ആ മയ്യത്ത് നമസ്കാരത്തിൽ ആ ജനാസയുമായി ബന്ധപ്പെട്ട് അതിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ അതിലും പങ്കെടുക്കുന്നുണ്ട് എവിടെയെങ്കിലും ഖുർആൻ ക്ലാസ് വെച്ചാൽ മുന്നിൽ വന്നിരിക്കാറുണ്ടോ അതും ചെയ്യാറുണ്ട് പക്ഷേ വാ തുറന്ന കളവല്ലാണ്ട് നമ്മൾ പറയില്ല പേരെന്താ മുസ്ലിമാണ് മുനാഫിഖിന്റെ ലക്ഷണമായി പ്രവാചകം പഠിപ്പിച്ച രണ്ടാമത്തത് ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല കാരണം നമുക്ക് സമയമില്ല വൈദാ വഅദ അഖ്ലഫ വാഗ്ദത്തം ചെയ്താ ലംഘിക്കുക ആരോടെങ്കിലും എന്തെങ്കിലും ഒരു കരാറ് എഗ്രിമെന്റ് വെച്ചാൽ നമ്മളത് പാലിക്കാറുണ്ടോ എങ്ങനെയെങ്കിലൊക്കെ അത് പാലിക്കാതിരിക്കാനുള്ള ന്യായങ്ങൾ അതിനുള്ള തന്ത്രങ്ങളായിരിക്കും മുസ്ലിമാണ് വിശ്വാസിയാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് പോലും ഉണ്ടാകുന്നത് വിശ്വസിച്ചാൽ ചതിക്ക നമ്മളെ പറ്റി നമ്മുടെ സുഹൃത്തുക്കൾ പറയാൻ ഇവനെ നമ്പാൻ കൊള്ളില്ല ശരിയായില്ലേ അപ്പൊ മുനാഫിഖിന്റെ ലക്ഷണങ്ങളൊക്കെ ഇന്ന് നമ്മളിലുണ്ട് നമ്മൾ നമ്മളെയാണ് പരിശോധിക്കേണ്ടത് നമ്മൾ യഥാർത്ഥ മതത്തിന്റെ ആളുകളാണോ എങ്ങനെ പിന്നെ നമ്മൾ രക്ഷപ്പെടുക അപ്പൊ നമ്മൾ ഒരാളെ പറഞ്ഞു പറ്റിക്കുന്നത് പോലെ അല്ലാഹു സുബ്ഹാനഹു വതാല ഒരു കാര്യം പറഞ്ഞാൽ അല്ലാഹുവിന്റെ വാഗ്ദാനം എന്ന് പറഞ്ഞാൽ ഇന്ന വഅദല്ലാഹി ഹഖ് അത് ഹഖാണ് സത്യമാണ് യാഥാർത്ഥ്യമായി പുലരുക തന്നെ ചെയ്യുന്നതാണ് എന്താണ് ഖുർആനിന്റെ വാഗ്ദാനം ആർക്കാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതാല വാഗ്ദാനം നൽകുന്നത് അല്ലാഹുവിന്റെ വാഗ്ദാനമാണ് അല്ലാഹു ഇതാ വാഗ്ദാനം ചെയ്യുകയാണ് അല്ലദീന ആമനു മിൻകും നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചിട്ടുള്ളവരായ ആളുകൾ അപ്പൊ ഖുർആന്റെ വാഗ്ദാനം ആർക്കാണ് ഈമാനുള്ളവർക്കാണ് മുഅ്മിനീങ്ങൾക്കാണ് വിശ്വാസമുള്ള ആളുകൾക്കാണ് ഖുർആനിന്റെ വാഗ്ദാനം അപ്പൊ അല്ലാഹു ഇവിടെ മൂന്ന് വാഗ്ദാനങ്ങളാണ് നമുക്ക് നൽകുന്നത് ഈ വാഗ്ദാനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതാല പാലിക്കുന്നതാണ് അല്ലാഹുവിന്റെ വാഗ്ദാന ഹക്കാണ് ആ വാഗ്ദാനങ്ങൾ നമ്മുടെ മേൽ സത്യമായി പുലരണമെങ്കിൽ നാം ആദ്യം ആരാകണം ഈമാനുള്ളവരാകണം മുഅ്മിനീങ്ങളാകണം വിശ്വാസികളാകണം നാവുകൊണ്ട് പറഞ്ഞാൽ മതിയോ ഈമാനിനെ സംബന്ധിച്ച് ചർച്ച ചെയ്യുമ്പോ
بندل المار نلقي نربطنا قام الإيمان واعتقاد بالقلب ونطق باللسان وعمل بالجوارح نعم غندو بركيا بيكا قلب لانغدو ربيكا أبايا بغنال غندو بربرتيكا أداني إيمان نبرانيال أبا إيمان داغنم إنجل بشدة قرآن مرجوك أندان إيمان بشدة قرآن هذا براي نند آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله واليوم الآخر بشدة قرآن الله سبحانه وتعالى وغدت رغيان آمن الرسول بما أنزل إليه من ربه والمؤمنون كلنا آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير راتري ورنا نيرت مخانا يا برمادك صلى الله عليه وسلم نغل بدواي چلية بشد قرآن سورة البقرة وصانة رند آيات غلان سهودر نغل أريات ورلا كالكات ورلا يمدان إيمانم بشد قرآن ولا كرتي ما يتنم كبرا غدي ترين نند آمن الرسول إذا رسول بشو سيچري كغيان بما أنزل إليه من ربه പ്രവാചകന് മേൽ തന്റെ രക്ഷിതാവിങ്കൽ നിന്ന് അവതീർണമായ വിശുദ്ധ ഖുർആനിൽ ആ പ്രവാചകനതാ വിശ്വസിച്ചിരിക്കുകയാണ് അതിനെ തുടർന്ന് സത്യവിശ്വാസികളും അതാ വിശ്വസിച്ചിരിക്കുകയാണ് അവരെല്ലാവരും അല്ലാഹുവിൽ വിശ്വസിക്കുന്നവരാണ് അല്ലാഹുവിന്റെ മലക്കുകളിൽ അല്ലാഹുവിന്റെ ഗ്രന്ഥങ്ങളിൽ അതുപോലെ തന്നെ അവന്റെ ദൂതന്മാരിൽ മാത്രമല്ല അള്ളാഹുവിന്റെ ദൂതന്മാർക്കിടയിൽ ഒരാൾക്കിടയിലും അവർ വേർതിരിവ് കാണിക്കുകയുമില്ല ഇതാണ് വിശ്വാസികളായ ആളുകളുടെ നിലപാട് അവരുടെ പ്രഖ്യാപനം എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി തന്നെ ഓതിത്തരുന്നുണ്ട് ഈ ഈമാൻ നമുക്കുണ്ടോ നമ്മൾ പരിശോധിക്കണമല്ലോ ഈമാൻ ഉണ്ടെങ്കിൽ നമുക്ക് നിർഭയത്തുണ്ടാവുള്ളൂ ഈമാൻ ഉണ്ടെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാകുള്ളൂ ഈമാൻ ഉണ്ടെങ്കിലേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ ഈമാനുള്ള മുഅ്മിനീങ്ങളോടാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദത്തം ചെയ്യുന്നത് മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിലേക്ക് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മനുഷ്യ രൂപത്തിൽ കയറി വന്നത് നമുക്കറിയാം പ്രവാചകനും സ്വഹാബത്തും എല്ലാവരും മദീനത്തെ പള്ളിയിൽ ഇരിക്കുകയാണ് ആ സദസ്സിലേക്ക് അതാ ഒരു മനുഷ്യൻ കയറി വരികയാണ് സ്വഹാബത്ത് പറയുന്നുണ്ട് ആ രംഗം വിശദീകരിക്കുന്നുണ്ട് ഇത്വല അലൈനാ റജുലുൻ ഞങ്ങളുടെ മേൽ ഒരു മനുഷ്യൻ പ്രത്യക്ഷപ്പെട്ടു ഷദീദു ബയാദു സിയാബ് നല്ല തൂവള്ള വസ്ത്രം ധരിച്ചൊരു മനുഷ്യൻ ഷദീദു സവാദി ശാറ മുടിയെല്ലാം നല്ല കറുത്ത ചീകി ഒതുക്കി വെച്ച നല്ല കറുത്ത മുടിയുള്ള ഒരു മനുഷ്യൻ അങ്ങനെ വന്നു പ്രവാചകന്റെ സദസ്സിലിരുന്നു ഹത്താ جلسه الى النبي صلى الله عليه وسلم فاسند ركبتيه الى ركبتيه ووضع كفيه الى فخذيه فقال يا محمد اخبرني عن الاسلام പ്രവാചകന്റെ അടുക്കൽ വന്നിരുന്നു തന്റെ കാൽമുട്ടുകൾ പ്രവാചകന്റെ കാൽമുട്ടിനോട് ചേർത്ത് വെക്കുകയാണ് തന്റെ കൈകൾ അതാ പ്രവാചകന്റെ തുടമേൽ വെക്കുകയാണ് എന്നിട്ട് ആ മനുഷ്യൻ വിളിച്ചു പറയുകയാണ് ഫഖാല ആ മനുഷ്യൻ ചോദിക്കുകയാണ് യാ മുഹമ്മദ് മുഹമ്മദ് അഖ്ബിർനി അനിൽ ഇസ്ലാം ഇസ്ലാം എന്താണെന്ന് നിനക്ക് പറഞ്ഞു തരിക ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഇസ്ലാം വൻ തശ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് وتقيم الصلاة وتؤتي الزكاة وتصوم رمضان وتحج البيت إن استطعت إليه سبيلا إسلام قارئ قال أنجو أنجو برنور تو أرتجو جودي مخبرني عن الإيمان إيمان اندان منك برنور تو أبردنا برئيغا يانا أن تؤمن بالله وملائكته وكتبه ورسله واليوم الآخر وتؤمن بالقدر خيره وشده ഈമാൻ കാര്യങ്ങൾ ആറുമങ്ങ് പറഞ്ഞു കൊടുത്തു അടുത്ത ചോദ്യം എന്താ അനിൽ ഇഹ്സാൻ ഇഹ്സാൻ എന്താണെന്ന് നിനക്ക് പറഞ്ഞു തരിക നിബിധങ്ങൾ പഠിപ്പിക്കുകയാണ് അൻ തഅബുദല്ലാഹ കഅന്നക തറാഹു ഫഇൻ ലം തകുൻ തറാഹു ഫഇന്നഹു യറാക നീ അല്ലാഹുവിനെ ആരാധിക്കലാണ് എങ്ങനെ നീ നിന്റെ റബ്ബിനെ കാണുന്നില്ലെങ്കിലും ആ റബ്ബ് നിന്നെ കാണുന്നു എന്ന ബോധത്തോടെ അവനെ ആരാധിക്കലാണ് ഇഹ്സാൻ അടുത്ത ചോദ്യം അഖ്ബിർനി അനിസ എപ്പോഴാണ് പ്രവാചകരെ ലോകാവസാനം
അവിടെ നിന്ന് പറഞ്ഞു മൽ മസ്ഊൽ അൻഹാ ബിആലമ മിന സാഇലി വിഷയത്തിൽ ചോദ്യകർത്താവായ നിങ്ങളും ചോദിക്കപ്പെട്ട ഞാനും ഒരുപോലെയാണ് അടുത്ത ചോദ്യം മഖ്ബിർനിയാന അമാറാത്തിഹ അതിന്റെ അമാറാത്തുകൾ അതിന്റെ അടയാളങ്ങൾ എനിക്ക് പറഞ്ഞു തരിക അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് അൻ തലിദല്ലമത്തു റബ്ബതഹ وأن ترى الحفاة العراة العالة رعاء الشاة يتطاولون في البنيان حديث غنيم ابو غيان حديث جبريل എന്നറിയപ്പെടുന്ന സുദീർഘമായ ഹദീസാണ് എന്താണ് ഈമാൻ എന്ന് വളരെ കൃത്യമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചോദ്യത്തിന് മറുപടിയായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുന്നുണ്ട് ഈമാൻ ഉണ്ടാകണം മദ്രസയിൽ പോയിട്ട് ഈമാകാരി 6 ഇസ്ലാംകാരി 5 എന്നിങ്ങനെ എണ്ണി പറഞ്ഞു പഠിച്ചതുകൊണ്ട് കാര്യമില്ല അത് ഉടണ്ടാകണം അവർക്കാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു തആല വാഗ്ദാനം ചെയ്യുന്ന വഅദല്ലാഹു അല്ലദീന ആമനൂ മിൻകും നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരായ ആളുകൾ നമ്മുടെ വിശ്വാസം നമ്മൾ പരിശോധിക്കുക നമ്മുടെ വിശ്വാസം നമ്മൾ ക്രമീകരിക്കുക എങ്ങനെ ക്രമീകരിക്കണം വിശുദ്ധ ഖുർആനിന്റെയും പ്രവാചക അധ്യാപനങ്ങളുടെയും അടിസ്ഥാനത്തിൽ ആരാ നമുക്ക് പഠിപ്പിച്ചെന്നത് ആരാ നമുക്ക് മാതൃക അല്ലാഹുവിന്റെ പ്രവാചകനാണ് അതല്ലാതെ ഇവിടെയുള്ള ഏതെങ്കിലും വ്യക്തികളല്ല ഇവിടെയുള്ള ഏതെങ്കിലും ഷെയ്ഖുമാരല്ല ഇവിടെയുള്ള ഏതെങ്കിലും ഹോജമാരല്ല ഇവിടെയുള്ള ഏതെങ്കിലും സംഘടനയുടേതായ നേതാക്കന്മാർ ഒരു മേശയ്ക്ക് ചുറ്റും കൂടിയിരുന്ന് എടുക്കുന്ന തീരുമാനങ്ങളല്ല നേരെ മറിച്ച് മതം പഠിപ്പിക്കാനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരെ പറഞ്ഞു വിട്ടത് കാനന്നാസു ഉമ്മതൻ വാഹിദ ഫബഅഥ അല്ലാഹു നബിയീന മുബശ്ശിരീന വമുൻദീരീൻ വഅൻസല മഅഹും അൽകിതാബ ബിൽ ഹഖ് ലിയഹ്കുമ ബൈനന്നാസ് ഫീ മഖ്തലഫു ഫീ മനുഷ്യർ ഒരൊറ്റ സമുദായമായിരുന്നു അല്ലാഹു സുബ്ഹാനഹു വതആല അവരിലേക്ക് അമ്പിയാക്കളെ നിയോഗിക്കുകയാണ് അവർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള വിഷയങ്ങളിൽ തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി അങ്ങനെ കടന്നു വന്ന അമ്പിയാക്കളിൽ ആ ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയാണ് അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പ്രവാചകനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല ദീനുൽ ഇസ്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട് നമ്മുടെ വിശ്വാസം ഇനി നാം പഠിക്കേണ്ടത് മാതൃകയാക്കേണ്ടത് ആരെയാണ് പ്രവാചകനെയാണ് لقد كان لكم في رسول الله اسوه حسنه നിങ്ങൾക്ക് അല്ലാഹുവിന്റെ പ്രവാചകനിൽ ഉത്തമമായ മാതൃകയുണ്ട് ആ മാർഗ്ഗമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത് മുസ്ലിമാണ് എന്ന് പറഞ്ഞു നടക്കുന്ന ഞാനും നിങ്ങളും എൻ്റെ വിശ്വാസം എൻ്റെ പ്രവാചകൻ പഠിപ്പിച്ചതുപോലെയാണോ സഹോദരങ്ങളെ കഴിഞ്ഞ റബീഉൽ അവ്വലിൽ ഒരു മാസമേ ആയിട്ടുള്ളൂ റബീഉൽ അവ്വൽ ഇവിടെ പറഞ്ഞിട്ട് എന്താണ് നമ്മുടെ മുസ്ലിം സമൂഹം ഇവിടെ കാണിച്ചു കൂട്ടിയത് ആ പ്രവാചകന്റെ പേര് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങളാണ് ഇവിടെ ചെയ്തു വെച്ചത് ആരാണ് പ്രവാചകനെന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ പ്രവാചകന്റെ ജനനം ഒന്ന് പഠിച്ചിരുന്നുവെങ്കിൽ പ്രവാചകന്റെ മരണത്തെക്കുറിച്ചൊന്ന് മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഇസ്ലാമിന്റെ മക്കൾക്ക് കഴിഞ്ഞ മാസത്തിൽ ചെയ്തതുപോലെ ചെയ്യാൻ കഴിയുമായിരുന്നോ ഇല്ല ആരോടൊക്കെ വാശി തീർക്കണ പോലെ ഒരു മാസമാണ് ഇവിടെ ആഘോഷിച്ചു കൂട്ടിയത് മറ്റു മതവിഭാഗങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണോ അതൊക്കെ ഇന്ന് നമ്മൾ ചെയ്യണം അവർ എത്ര ദിവസം ആഘോഷിക്കുന്നു അത്ര ദിവസം നമ്മൾ ആഘോഷിക്കണം അവർ അതിന്റെ പേരിൽ എന്തെല്ലാം കലാപരിപാടികൾ നടത്തുന്നുണ്ടോ അതൊക്കെ നമ്മൾ റബീഉൽ അവ്വലിൽ നബിദിനത്തിന്റെ പേരിൽ അല്ലാഹുവിന്റെ റസൂലിന്റെ പേരും പറഞ്ഞുകൊണ്ട് നമ്മൾ ഇവിടെ ചെയ്യണം ഏതുപോലെ എന്ന് പറയും അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ പ്രവാചകന്റെ ഒരു വചനമുണ്ട് അവിടുത്തെ പ്രവചനം എന്താ അവിടെ നിന്ന് പറഞ്ഞത് لتتبعن سنن من كان قبلكم شبرا بشبر وذراعا بذراع حتى لو دخلوا جحر دب تبعتموهم قيل يا رسول الله اليهود والنصارى قال فمن എത്ര കൃത്യമാണ് പ്രവാചകന്റെ പ്രവചനങ്ങൾ എന്താണ് പറയുന്നത് അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ് ലതത്തബിഉന്ന നിങ്ങൾ പിൻപറ്റുക തന്നെ ചെയ്യുന്നതാണ് സുനന മൻകാന കബലക്കും നിങ്ങളുടെ മുൻഗാമികളുടെ മാർഗത്തെ എങ്ങനെ ശിബിറം ബിശിബിരിൻ വദിറാഅം ബിദിറാഇൻ ചാണിന് ചാണായി മുളത്തിന് മുളമായി നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ മാർഗത്തെ അവരുടെ ചര്യയെ അനുദാപനം ചെയ്യുന്നതാണ് എത്രത്തോളം അവരെങ്ങാനും ഒരു ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് എങ്കിൽ അവരെ പിന്തുടർന്നുകൊണ്ട് നിങ്ങളും ആ ഉടുമ്പിന്റെ മാളത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യുന്നതാണ് അത്രത്തോളം നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളുടെ മാർഗത്തെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായി പിൻപറ്റുമെന്ന് നബി തങ്ങൾ പറയുമ്പോൾ സ്വഹാബത്ത് ചോദിക്കുക ഖീല യാ റസൂലല്ലാ അൽ യഹൂദു വന്നസാറ നബിയെ അങ്ങ് പറഞ്ഞല്ലോ ഞങ്ങളുടെ മുൻഗാമികളെന്ന് ആരാണവർ
ഞങ്ങളുടെ മുൻഗാമികൾ എന്നതുകൊണ്ട് നബിയെ അങ്ങ് ഉദ്ദേശിച്ചത് ആരാണ്? അൽ യഹൂദ് വന്നസാറ യഹൂദി നസാറാക്കളാണോ എന്ന് ചോദിക്കുമ്പോൾ പ്രവാചകൻ അവരോട് തിരിച്ചു ചോദിക്കുകയാണ്, ഖാലഫമാൻ, അല്ലാതെ പിന്നെ ആരെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ അനുയായികളോട് തിരിച്ചു ചോദിച്ചത്. ചാണിന് ചാണായി, മുടത്തിന് മുളമായി ഈ ഉമ്മത്ത് മുൻ സമുദായങ്ങളെ പിൻപറ്റും. അത് നമുക്ക് ഇവിടെ തെളിയിച്ചു തന്നു, കാണിച്ചു തരുന്നു. റബീഉൽ അവ്വൽ മാസമായി കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനമാണെന്ന് പറഞ്ഞുകൊണ്ട്, ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞുകൊണ്ട് വിശ്വാസത്തിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ചെയ്യുന്നത്. ഞാൻ പറഞ്ഞു, അല്ലാഹു അവന്റെ ഖുർആനിലൂടെ വാഗ്ദാനം നൽകുന്നത് യഥാർത്ഥ ഇസ്ലാമിന്റെ ആളുകൾക്കാണ്, യഥാർത്ഥ വിശ്വാസികളായ ആളുകൾക്കാണ്. എന്നാൽ റബീഉൽ അവ്വൽ മാസം കടന്നു വരുമ്പോ ചെയ്തു കൂട്ടുന്നത്, സഹോദരങ്ങളെ, ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസമല്ല. കാരണം റബീഉൽ അവ്വൽ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ടാടുമ്പോ പല ആളുകളും യാഥാർത്ഥ്യം തിരിച്ചറിയുന്നില്ല. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജനിച്ച മാസമാണോ റബീഉൽ അവ്വൽ മാസം? റബീഉൽ അവ്വൽ മാസമാണെന്ന് പറഞ്ഞവരുണ്ട്, റബീഉൽ ആഖിറാണെന്ന് പറഞ്ഞവരുണ്ട്, റജബാണെന്ന് പറഞ്ഞവരുണ്ട്, റമദാനാണെന്ന് പറഞ്ഞവരുണ്ട്, റബീഉൽ അവ്വൽ 11 പറഞ്ഞവരുണ്ട്, 12 പറഞ്ഞവരുണ്ട്, 13 പറഞ്ഞവരുണ്ട്, 14 പറഞ്ഞവരുണ്ട്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. എവിടെ? ഇവിടെയുള്ള മുജാഹിദുകൾക്കും സുന്നികൾക്കും ഇടയിലല്ല, നേരെ മറിച്ച് ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എത്രത്തോളം മൗലൂദ് കിതാബിൽ പോലും എഴുതി വെച്ചിട്ടുണ്ട്, വഖ്തുലിഫ ഫീ ആമിൻ വിലാദതിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫീ ശഹരിഹ വഫീ യൗമിഹ. മൗലൂദ് കിതാബിന്റെ വരികളാണ്, വഖ്തുലിഫ ഇഖ്തിലാഫുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. തങ്ങൾ ജനിച്ച വർഷത്തിലും മാസത്തിലും ദിവസത്തിലും ഇഖ്തിലാഫുണ്ട്, അഭിപ്രായ വ്യത്യാസമുണ്ട്. മുജാഹിദുകളല്ല പറയുന്നത്, മൗലൂദ് കിതാബിലാണ് എഴുതി വെച്ചിട്ടുള്ളത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് തർക്കമുണ്ട്, മരിച്ചതോ തർക്കമുണ്ടോ തർക്കമില്ല, അഭിപ്രായ വ്യത്യാസമുണ്ടോ അഭിപ്രായ വ്യത്യാസമില്ല. ഇവിടെയുള്ള ഏതെങ്കിലും സംഘടനകൾ അഭിപ്രായ വ്യത്യാസം പറയാറുണ്ടോ പ്രവാചകന്റെ മരണവുമായി ബന്ധപ്പെട്ട്? ഇല്ല. ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. കാരണം എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്, ഹിജ്റ 11 വർഷം റബീഉൽ അവ്വൽ 12 തീയതി തിങ്കളാഴ്ച ദിവസം സുബഹിന്റെ സമയം കഴിഞ്ഞ് ലുഹറിന്റെ സമയത്തേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പുള്ള ലുഹാ സമയം ഇളയിച്ച നേരം, ആ സമയത്താണ് ലോകത്തിന്റെ പ്രവാചകൻ അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് ഇവിടെ പറയുന്നത്. റബീഉൽ അവ്വൽ 12 തീയതി തിങ്കളാഴ്ച സുബഹിന്റെ സമയമാണ് സഹോദരങ്ങളെ. ആ സുബഹി നമസ്കാരത്തിന് മദീനത്തെ പള്ളിയിൽ ആരാണ് ഇമാമത്ത് നിൽക്കുന്നത്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവാണ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലായി പ്രവാചകന്റെ സ്വഹാബത്ത് സുബഹി ജമാഅത്തിന് വേണ്ടി സഫായി നിൽക്കുന്ന സമയത്ത് പള്ളിയോട് ചേർന്നുള്ള ആയിഷ ബീവിയുടെ വീട്ടിലായി കിടക്കുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എഴുന്നേറ്റ് വരാനുള്ള താക്കത്തില്ല. അവിടുന്ന് അതാ പ്രവാചകൻ കിടക്കുന്ന ഭാഗത്തിട്ടിരിക്കുന്ന കർട്ടൻ ആ വിരിയൊന്നുമെല്ലാം നീക്കുകയാണ്. എന്നിട്ട് പ്രവാചകൻ പള്ളിയിലേക്ക് നോക്കുമ്പോ സ്വഹാബത്തിനെ കാണുകയാണ്. അവസാനമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ അനുയായികളെ സ്വഹാബത്തിനെ കണ്ടരംഗമാണ്. സ്വഹാബത്തിലേക്ക് പ്രവാചകൻ നോക്കുമ്പോ ഏറ്റവും നല്ല സുന്ദരമായ കാഴ്ചയാണ്. കാരണമെന്താ? 13 വർഷക്കാലം മക്കയിലും 10 വർഷക്കാലം മദീനയിലും 23 വർഷക്കാലം കൊണ്ട് ഞാൻ വാർത്തെടുത്തന്റെ സ്വഹാബത്തിന് അവസാനമായി നബിതങ്ങൾ കാണുമ്പോ അതാ സുബഹി നമസ്കാരത്തിന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പിന്നിലായി സഫ് കെട്ടി നിൽക്കുന്ന സുന്ദരമായ കാഴ്ചയിലാണ് അവസാനമായി നബിതങ്ങൾ സ്വഹാബത്തിനെ കാണുന്നത്. സ്വഹാബത്തും അവസാനമായി പ്രവാചകനെ കാണുന്ന രംഗമതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നോക്കുമ്പോ സ്വഹാബത്ത് സന്തോഷിക്കുകയാണ്. പ്രവാചകന്റെ അസുഖം കുറവായിട്ടുണ്ട്,
ഒരുപക്ഷെ നമസ്കരിക്കാൻ ഞങ്ങളിലേക്ക് പ്രവാചകനെ കടന്നു വന്നേക്കാം, ഞങ്ങൾക്ക് വേണ്ടി അവിടെ നിന്ന് ഇമാമത്ത് നിന്നേക്കാം എന്ന് സഹാബത്ത് വിചാരിക്കുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മിഹ്റാബിൽ നിന്നൊരൽപ്പം പിറകോട്ട് മാറുകയാണ് പ്രവാചകനെ സ്വീകരിക്കാൻ, പ്രവാചകന്റെ ആതിഥ്യം സ്വീകരിക്കാൻ, പ്രവാചകനെ ഇമാമ നിൽക്കുന്നതിന് വേണ്ടി. സിദ്ദീഖുൽ ആലം ഒരൽപ്പം അതാ പിന്നിലേക്ക് അങ്ങ് മാറിക്കൊടുക്കുകയാണ്. പക്ഷേ പ്രവാചകൻ എഴുന്നേറ്റ് വരാൻ കഴിയുന്നില്ല. നിങ്ങൾ നമസ്കാരം നടത്തിക്കൊള്ളുക, പൂർത്തീകരിച്ചു കൊള്ളുക എന്ന് നബി തങ്ങൾ തന്റെ കൈകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇമാം നിൽക്കുകയാണ്. നബി തങ്ങൾ ആ കർട്ടനങ്ങ് വലിച്ചിടുകയാണ്. അവസാനമായി സ്വഹാബത്തിനെ പ്രവാചകൻ കണ്ടത് റബീഉൽ അവൽ 12 തിങ്കളാഴ്ച സുബ്ഹിന്റെ സമയ. നമസ്കാരം കഴിഞ്ഞു. ഏകദേശം ദുഹാ സമയം ഇളയുച്ച നേരം ആ സമയമാകുമ്പോഴേക്ക് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളതാ കൂടുതൽ പ്രയാസത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്നതാ വഫാത്തിന്റെ രോഗത്തിന്റെ അവസ്ഥ അതങ്ങ് മൂർച്ഛിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയാസം കാണുമ്പോൾ എത്രത്തോളം സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലെ സുന്നിപ്പള്ളികളിൽ നമ്മുടെ ഉസ്താദുമാർ നടത്തുന്ന ഖുതുബയുണ്ട്, നബാത്തിയ ഖുതുബ. ഇബ്നു നുബാത്ത് തുമിസ്രി എന്ന ഈജിപ്തിലെ ഒരു പണ്ഡിതൻ തന്റെ ജീവിതത്തിൽ നിർവഹിച്ച ഖുതുബകളെല്ലാം ക്രോഡീകരിച്ച് അതൊരു കിതാബാക്കി. അതാണ് നമ്മുടെ നാട്ടിലെ സുന്നി പള്ളികളിലെ മെമ്പറുകളിൽ ഉസ്താദുമാര് ഓതിക്കൊണ്ടിരിക്കുന്ന ഖുതുബ. ആ ഖുതുബയിൽ വളരെ കൃത്യമായി റബീഉൽ അവ്വൽ മാസത്തെ ഖുതുബകളെ എഴുതി വച്ചിട്ടുണ്ട്. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മുടെ നാട്ടിലുള്ള ഉസ്താദുമാര് പറയുന്ന ഖുതുബയുടെ വിഷയം എന്താണ്? പ്രവാചകന്റെ ജനനമാണോ അല്ല, മീലാദ് ആഘോഷമാണോ അല്ല, നേരെ മറിച്ച് നബാത്തിയ ഖുതുബയിൽ വളരെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്താണ് റബീഉൽ അവ്വലിൽ. നമ്മുടെ നാട്ടിലുള്ള എല്ലാ സുന്നി പള്ളികളിലും ഉസ്താദുമാർ ഓതുന്ന ഖുതുബയാണ് വഫാത്തുൻ നബിയ്യ സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിനെ കുറിച്ചാ പറയുന്നത്. എന്താ എഴുതി വെച്ചത്? വലഖദ് തഖദാ ഫീ മിഥ്ലി ശഹരിക്കും ഹാദാ അജലുഹു. ഇതുപോലുള്ള ഒരു റബീഉൽ അവ്വൽ മാസത്തിലാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായത് എന്ന് വളരെ കൃത്യമായി നബാത്തിയ ഖുതുബയിൽ എഴുതി വെച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. എന്നിട്ട് ആ മരണത്തിന്റെ രംഗം ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ഞാൻ കൂടുതൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നബാത്തിയ ഖുതുബയിൽ അതാണ് പറയുന്നത്, പ്രവാചകന്റെ മരണത്തിന്റെ രംഗമാണ് അവിടെ വിശദീകരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മരണവെപ്രാളം പ്രകടിപ്പിക്കുകയാണ്. അവിടെ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്, ആയിഷ ഇന്നലിൽ മൗത്ത് സകറാത്ത്, തീർച്ചയായും മരണത്തിന് അത് കഠിനമായ വേദനയാണ്. ആരാണ് പറയുന്നത്? നബി തങ്ങളാണ് പറയുന്നത്, ലോകത്തിന്റെ പ്രവാചകനാണ് വിളിച്ചു പറയുന്നത്. സഹോദരങ്ങളെ, മരണവേദന എത്രത്തോളം ലഘൂകരിച്ചു കൊടുക്കാൻ കഴിയുമോ അത്രത്തോളം അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പ്രവാചകന് കുറിച്ചു കൊടുത്തിട്ടുണ്ടാകും. എന്നിട്ടും അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞത് എന്താ? ഇന്നലിൽ മൗത്ത് സകറാത്ത്, മരണത്തിന് തീർച്ചയായും അതി കഠിനമായ വേദനയാണ് എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു പറയുന്നുണ്ട്. ആയിഷ എന്ന് ഖൈബറിൽ വെച്ച് ആ ജൂതപ്പെണ്ണ് ആടിന്റെ മാംസത്തിൽ വിഷം പുരട്ടി എനിക്ക് തിന്നാൻ തന്നില്ലേ, അതിന്റെ പ്രയാസം ഞാൻ ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് എന്ന് മരണസമയത്ത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു പറയുന്നുണ്ട്. മാത്രമല്ല ആ സകറാത്തിന്റെ ഹാലിൽ അതാ നബി തങ്ങളുടെ ചുണ്ടുകൾ അതിങ്ങനെ വിറക്കുന്നതായി അനങ്ങുന്നതായി മഗ്രിബീവി ആയിഷ റളിയല്ലാഹു അൻഹ കാണുകയാണ്. ആ സമയത്ത് ആയിഷ ബീവിക്ക് കാര്യം മനസ്സിലായി, അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തോ എന്ന് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മഗ്രിബീവി ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ കാതുകൾ നബി തങ്ങളുടെ ചുണ്ടിനോട് ചേർത്ത് വെക്കുമ്പോൾ അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ്, ലാനല്ലാഹുൽ യഹൂദവൻ നസാറ اتخذوا قبور انبيائهم مساجدا. യഹൂദി നസാറാക്കൾ അള്ളാഹു ശപിച്ചിരിക്കുകയാണ്, അവരുടെ മേൽ അള്ളാഹുവിന്റെ ശാപം ഉണ്ടാകട്ടെ. കാരണം എന്താ? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരവരുടെ കൂട്ടത്തിലുള്ള അംബിയാക്കളുടെ മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, സുലഹായിഹിം, അവരുടെ കൂട്ടത്തിലുള്ള സ്വാലിഹീങ്ങളുടെയും ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കളഞ്ഞു. ഖബറുകൾ കെട്ടിപ്പൊക്കുക, ആ ഖബറുകളെ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റുക,
അതാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ ശപിച്ചിരിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ നാവിലൂടെ അവർ ശപിക്കപ്പെട്ടവരാണ്. ഏത് സമയത്താ മരിക്കാൻ നേരത്തെ പോലും സക്കറാത്തിന്റെ ഹാലിൽ പോലും നബി തങ്ങൾ വിളിച്ചു പറഞ്ഞ വാചകം എന്താണ്? മുൻവേദക്കാരായ ആളുകൾ അവരുടെ കൂട്ടത്തിലുള്ള പുണ്യവാളന്മാരുടെ കബറുകൾ കെട്ടിപ്പൊക്കിയിരിക്കുകയാണ്. അതിനെ വലിയ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കളഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അല്ലാഹുവിന്റെയും റസൂലിന്റെയും നാവിലൂടെ അവരതാ ശപിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് കബർ കെട്ടിപ്പൊക്കുന്ന ആളുകൾ അവരും മനസ്സിലാക്കണം. കബർ കെട്ടിപ്പൊക്കുക എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ പ്രവാചകന്റെ ശാപമാണ് അവരുടെ മേലുണ്ടാവുക. നമ്മുടെ നാട്ടിൽ എത്ര കബറുകളാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്, എത്രയോ കബറുകളാണ് കെട്ടിപ്പൊക്കിയിട്ടുള്ളത്. മരിക്കാൻ നേരത്ത് സക്കറാത്തിന്റെ ഹാലിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ വസീയത്ത് അതെങ്കിലും നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതല്ലേ? ഒന്ന് നെഞ്ചിലേറ്റാൻ ഇസ്ലാമിന്റെ മക്കളെ നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്ക് കഴിയുന്നുണ്ടോ? ജാബിർ ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അവിടെ നിന്ന് പറഞ്ഞത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് എന്താണ്? നഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുജസ്സൽ ഖബറു വ അൻ യുഖാദ അലൈഹി വ അൻ യുബ്ന അലൈഹി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇതാ നിങ്ങളോട് വിരോധിച്ചിരിക്കുകയാണ്, കബർ കെട്ടിപ്പൊക്കുന്നത്, അതിന്മേൽ എടുപ്പുണ്ടാക്കുന്നത്, അതിന്റെ മേൽ കെട്ടിടം പണിയുന്നത്, അതിന്റെ മേൽ കുമ്മായമിടുന്നത് അള്ളാഹുവിന്റെ പ്രവാചകൻ നിങ്ങളോട് വിരോധിച്ച കാര്യമാണ്. ഒരു മുസ്ലിമിന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് കബർ കെട്ടിപ്പൊക്കാൻ പാടുണ്ടോ പാടില്ല എന്തിനേറെ പറയണം. ഇസ്ലാമിക ലോകത്ത് കഴിഞ്ഞുപോയ പണ്ഡിതന്മാർ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരടക്കം വളരെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ ഇമാം ഇബ്നു ഖദറുൽ ഹൈതമി തന്റെ കിതാബ് സവാജിറിൽ എന്താണ് പറഞ്ഞത്? വതജിബുൽ മുബാദറത്തു ലിഖദ്മിഹ വഖദ്മിൽ ഖിബാബിൽ ലതി അലൽ ഖുബൂർ ഇഹിയ അദറു മിൽ മസ്ജിദിൽ മിറാർ ലിഅന്നഹ ഉസ്സിസത അല മഅസിയതി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലിഅന്നഹു നഹ അൻ ദാലിക. കെട്ടിപ്പൊക്കിയ കബറുകൾ അതിന്മേലുള്ള കുബ്ബകൾ പൊളിച്ചു നീക്കൽ നിനക്ക് വാജിബാണ്. ആരാ പറയുന്നത്? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരാണ്. കെട്ടിപ്പൊക്കിയ കബറുകൾ പൊളിച്ചു നീക്കൽ നിനക്ക് നിർബന്ധമാണ്. കാരണം എന്താ? അത് മസ്ജിദുൽ മിറാറിനേക്കാൾ കടകെട്ട സ്ഥാപനമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനെ പരിഹസിക്കാൻ മദീനയിൽ മുനാഫിഖീങ്ങൾ ഉണ്ടാക്കിയ മസ്ജിദുൽ മിറാർ ഉപദ്രവത്തിന്റെ പള്ളിയെന്ന് അല്ലാഹു തന്നെ പേരിട്ട, വിശുദ്ധ ഖുർആൻ പ്രയോഗിച്ച ആ മസ്ജിദുൽ മിറാറിനേക്കാൾ കടകെട്ട സ്ഥാപനമാണ് കെട്ടിപ്പൊക്കിയ കേന്ദ്രങ്ങളെന്ന്, ഖബറുകൾ കെട്ടിപ്പൊക്കിയ കേന്ദ്രങ്ങളെന്ന് ആരാ പറയുന്നത്? ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതന്മാരാണ്. മഹാനായ ശൈഖ് ജീലാനി അബ്ദുൽ ഖാദിർ റഹ്മഹുല്ലാ മുഹദ്ദിസ് ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ ഗുനിയത്തു ത്വാലിബീൻ എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുകയാണ്, വയുർഫഉൽ ഖബറു മിനൽ അർദി ഖദറ ശിബിരീൻ, ഖബർ ഭൂമിയിൽ നിന്ന് ഒരു ചാൺ മാത്രമേ ഉയർത്താൻ പാടുള്ളൂ. ഒരു ചാണിൽ കൂടുതലായ ഖബർ ഉയർത്താൻ പാടില്ല. അല്ലാഹുവിന്റെ പ്രവാചകൻ മരിക്കാൻ നേരത്ത് പോലും പറയുകയാണ് യഹൂദി നസാറാക്കൾ അല്ലാഹു ശപിച്ചിരിക്കുന്നു, കാരണം അവരവരുടെ കൂട്ടത്തിലുള്ള പുണ്യവാളന്മാരുടെ ഖബറുകൾ ആരാധനാ കേന്ദ്രങ്ങളാക്കി മാറ്റിക്കളഞ്ഞു. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ പ്രവാചകന്റെ ഒരു പ്രാർത്ഥനയുണ്ട്, അല്ലാഹുവേ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്നൊരു വിഗ്രഹമാക്കല്ലേ അല്ലാ. എന്ത് മനസ്സിലായ ഖബറാരാധന വിഗ്രഹാരാധനയാണ്. ഒരു വിഗ്രഹം കൊണ്ടുവന്ന് പൂജിക്കൽ മാത്രമല്ല വിഗ്രഹാരാധന, ഖബറാരാധന വിഗ്രഹാരാധനയാണ്. കാരണം പ്രവാചകന്റെ പ്രാർത്ഥനയാണ് അല്ലാ എന്റെ ഖബറിനെ ആരാധിക്കപ്പെടുന്ന വിഗ്രഹമാക്കല്ലേ അല്ലാ. മരിക്കാ നേരത്ത് നമ്മുടെ പ്രവാചകന്റെ വസീയത്താണ്. ഇത് നെഞ്ചിലേറ്റാൻ നമുക്ക് കഴിയാതെ പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കറാത്തിന്റെ ഹാലിലും ഇതിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ അത് കേൾക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരണത്തിന്റേതായ ആ പ്രയാസങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. മരണ ലക്ഷണങ്ങൾ അവിടെ നിന്നിങ്ങനെ പ്രകടിപ്പിക്കുകയാണ്. അവിടുത്തെ വലത് ഇടത് കാലുകൾ നീട്ടാനും ചുരുക്കാനും തുടങ്ങുകയാണ്. പ്രവാചകന്റെ നെറ്റിത്തടമങ്ങ് വിയർക്കുകയാണ്. ഈ രംഗമെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവാചകന്റെ പേരമക്കളുണ്ടവിടെ, പ്രവാചകന്റെ ഭാര്യമാരുണ്ടവിടെ, പ്രവാചകന്റെ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബിവി റളിയല്ലാഹു അൻഹ അവിടെയുണ്ട്.
പ്രവാചകന്റെ ഈ അവസ്ഥ കാണുമ്പോ സ്വന്തം ഉപ്പയുടെ ഈ അവസ്ഥ കാണുമ്പോ കരളിന്റെ കഷ്ണമായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ കരയുകയാണ് വാ കഹബാ ലികർബിക യാ അബാ എന്റെ വേദന ആരാ പറയുന്നത് ഫാത്തിമ ബീവിയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ അവസ്ഥ കണ്ടിട്ട് കരളിന്റെ കഷ്ടത്തിന് അവിടെ നിന്ന് സഹിക്കാൻ കഴിയുന്നില്ല എന്റെ വേദന ലിക്കറബിക്കയാ അബാ എന്റെ പിതാവ് അങ്ങയുടെ ഈ അവസ്ഥ കാണേണ്ടി വന്ന ഈ മകളുടെ വേദന എന്ന് പറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി റളിയല്ലാഹു അങ്ങ് കരയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കരളിന്റെ കഷ്ണത്തെ തന്നിലേക്ക് ചേർത്ത് പിടിക്കുകയാണ് ചുംബനം നൽകുകയാണ് ആ സമയത്തതാ പ്രവാചകന്റെ പേരമക്കൾ വഖാലൽ ഹസൻ വൽ ഹുസൈൻ പ്രവാചകന്റെ പേരമക്കളുണ്ട് അവിടെ പ്രവാചകന്റെ ഈ രംഗം കാണുമ്പോ പേരക്കുട്ടികളെ വിലപിക്കുകയാണ് വഖാലൽ ഹസൻ വൽ ഹുസൈൻ ബാക്കിയൈ വജദ ഞങ്ങളുടെ വല്ലുപ്പ എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ പേരമക്കളെ രണ്ടുപേരും അവിടെ നിന്ന് കരയുകയാണ് ആ സമയത്ത് വഖാലത്ത് ആയിഷ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ കരയുകയാണ് യാ അബൽ ഖാസിമ ഹാൻ അബുൽ ഖാസിം എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും വല്ലാത്ത പ്രയാസത്തിലാണ് അവിടെയുള്ള എല്ലാവരും അങ്ങ് കരഞ്ഞു പോവുകയാണ് ഏത് മാസമാണ് ഏത് ദിവസമാണ് ഏത് സമയമാണ് റബീഉൽ അവ്വലാണ് പന്ത്രണ്ടാം തീയതിയാണ് തിങ്കളാഴ്ച ദിവസമാണ് ഇളയുച്ച നേരമാണ് ഇസ്ലാമിന്റെ മക്കളെ നിങ്ങൾ ആഘോഷിച്ച സമയമാണ് നിങ്ങൾ തുള്ളിച്ചാടിയ സമയമാണ് നിങ്ങൾ ബിരിയാണി വെച്ച് വിളമ്പി ആഘോഷങ്ങളിൽ ഏർപ്പെട്ട സമയമാണ് അതാ മദീന ഇരുട്ടിലാകാൻ പോവുകയാണ് എല്ലാവരും കരയുകയാണ് പ്രവാചകന്റെ പ്രയാസം കണ്ടിട്ട് ഒരാൾക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല അവിടെ നിന്നതാ കൈകൾ ആകാശത്തേക്ക് ഉയർത്തുകയാണ് എന്നിട്ട് അവസാനമായി നബി തങ്ങൾ വിളിച്ചു പറഞ്ഞ വാചകം എന്തെന്നറിയുമോ വഹുവ യഖൂൽ അവിടെ നിന്ന് വിളിച്ചു പറയുകയാണ് മഅല്ലദീന അൻഅംത അലൈഹിം മിനൻ നബിയീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്വാലിഹീന അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനീ വഅൽഹിഖ്നി ബിർ റഫീഖിൽ അലാ അല്ലാഹുമ്മ റഫീഖിൽ അലാ അല്ലാഹുമ്മ റഫീഖിൽ അലാ നബിതങ്ങളെ വിളിച്ചു പറയുകയാണ് അല്ലാഹുവേ നീ അനുഗ്രഹിച്ച നിന്റെ അനുഗ്രഹത്തിന് പാത്രമായ നിന്റെ നബിമാര് അതുപോലെ തന്നെ സിദ്ദീഖുകള് ശുഹദാക്കള് സ്വാലിഹീങ്ങൾ അവരോടൊപ്പം നീ എന്നെയും ഉൾപ്പെടുത്തണേ അല്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലീ വർഹംനീ എനിക്ക് പുറത്തു തരണേ അല്ലാ എന്നോട് കരുണ കാണിക്കണേ അല്ലാ വാൽഹഖ്നീ ബി റഫീഖിൽ അലാ നിന്റെ ഉന്നതമായ കൂട്ടുകാരനിലേക്ക് എന്നെ നീ ചേർക്കണേ അല്ലാ അല്ലാഹുമ്മ റഫീഖിൽ അലാ അല്ലാഹുമ്മ റഫീഖിൽ അലാ അല്ലാഹുവേ നിന്റെ ഉന്നതനായ കൂട്ടുകാരനിലേക്ക് എന്നെ ചേർക്കണേ എന്നിങ്ങനെ മൂന്ന് വട്ടം അവിടെ നിന്നിങ്ങനെ വിളിച്ചു പറയുമ്പോ ആകാശത്തേക്ക് ഉയർത്തിയ കൈകളില്ലേ വമാലത്ത് യദഹൂ ആ കൈകളങ്ങ് ചാഞ്ഞ് പോവുകയാണ് താഴേക്ക് വീണു പോവുകയാണ് ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ലോകത്തിന്റെ പ്രവാചകൻ അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുനിയാവിനോട് ഇവിടെ പറയുകയാണ് റബീഉൽ അവ്വൽ പന്ത്രണ്ടാം തീയതി നമ്മുടെ വിശ്വാസം എവിടെ എവിടെ നമ്മൾ മതം പിടിച്ചത് നമ്മൾ മതത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞു നടക്കുമ്പോൾ ആ പ്രവാചകൻ പഠിപ്പിച്ച ഒരു ആദർശം ഒന്ന് നെഞ്ചിലേറ്റാൻ വിശ്വാസികളെ മുസ്ലിമീങ്ങളെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ സഹോദരങ്ങളെ നമുക്ക് കഴിയുന്നുണ്ടോ ഇന്ന് ആ പ്രവാചകനെ വിളിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത് ആ പ്രവാചകനോടാണ് ഇന്ന് മുസ്ലിം സമൂഹം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് കാരണം ഈ സമൂഹത്തിന് മതം പറഞ്ഞു കൊടുത്തില്ല ഈ സമൂഹത്തോട് ഖുർആൻ പറഞ്ഞു കൊടുത്തില്ല
ഈ സമൂഹത്തിന് ഖുർആനിന്റെ വിശദീകരണമായ പ്രവാചക അധ്യാപനങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. പിന്നെ പറഞ്ഞു കൊടുത്ത എന്താ? മാലകളാണ്, മൗലൂദുകളാണ്. നിങ്ങൾ അത് പാടിയാൽ മതി, അതോടുകൂടി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്. എന്തൊക്കെയായിരുന്നു അല്ലേ? മുടിയിട്ട വെള്ളം, പ്രവാചകം ഭക്ഷണം കഴിച്ച പാത്രം, മൂസാ നബിന്റെ വടി, സുലൈമാൻ നബിയുടെ മോതിരം, എന്നിട്ട് എവിടെ സൂക്കേട് വന്നപ്പോ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആകേണ്ടി വന്നു. സുബ്ഹാനല്ലാ. ഇത്രയും കാലം ജനങ്ങളോട് പറഞ്ഞെന്താ? നിങ്ങൾക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾ മാല ചൊല്ലിക്കോ, മൗലൂദ് ചൊല്ലിക്കോ, പ്രസവ വേദനയാണോ നിങ്ങളുടെ ആഗ്രഹ സഫലീകരണമാണോ, ഉദ്ദേശപൂർത്തീകരണമാണോ, ഭർത്താവിന്റെ ജോലിയാണോ, വെന്റിലേറ്ററിൽ കിടക്കുന്ന ഉമ്മാന്റെ സൂക്കേട് മാറാനാണോ, മാല ചൊല്ലിയാ മതി, മൗലൂദ് പാടിയാ മതി, കുത്തുബിയത്ത് ഓതിയാ മതി. ഈ സമൂഹത്തോട് അങ്ങനെയാ പറഞ്ഞത്, അല്ലെങ്കിൽ മുടിയിട്ട വെള്ളം കുടിച്ചാ മതി എന്നാ പറഞ്ഞത്. ഇപ്പൊ എവിടെ എത്തിയവരൊക്കെ നമ്മൾ ചിന്തിക്കണം. ഈ സമൂഹത്തെ മതത്തിന്റെ പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ചൂഷണത്തിന് വിധേയമായി കൊണ്ടിരിക്കുന്ന മുസ്ലിം സമൂഹമാണ്. പ്രവാചകന്റെ പേര് പറഞ്ഞ്, മഹാന്മാരുടെ പേര് പറഞ്ഞ് ഈ സമുദായത്തെ യഥാർത്ഥ മതത്തിന്റെ വിശ്വാസത്തിൽ നിന്ന് പിറകോട്ട് പിടിച്ചു വലിക്കുകയാണ്. ഇവരോട് പറഞ്ഞു എന്ത്? നിങ്ങളെ മൗലൂദ് ചൊല്ലിക്കോ. ഈ സമൂഹം അത് ഏറ്റുപിടിച്ചു. നബിക്കുള്ള മൗലിദ് വീട്ടിലൂന്നോതണ്ടത, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നത, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നത, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹറക്കും ബബായിവയൊക്കെയും കാക്കുന്നത, കണ്ണേർ ഹസദും കാക്കുവാൻ ഉതകുന്നതാ. ഈ സമൂഹം ഇങ്ങനെ പറയുകയാണ്. എന്താ അവര് പറയുന്നത്? കുറ്റമെന്നവാഹനമിൽ അറ്റമില്ല ഞാൻ കേറി, അങ്ങയോടന്യായം യാ സയ്യിദി ഖൈറൻ നബി. നബിയെ ഒരുപാട് പാപങ്ങൾ ചെയ്തുകൊണ്ട് ഇതാ പാപമാകുന്ന വണ്ടിയിൽ കയറി ഞാൻ അങ്ങേ സമീപിക്കുകയാണ്. ഞാൻ ചെയ്തു പോയ പാപങ്ങളില്ലേ, അതെല്ലാം എനിക്ക് ഏറ്റുപറയാനുള്ളത്, ആ വിഷയത്തിൽ എനിക്ക് ആവലാതി ബോധിപ്പിക്കാനുള്ളത് നബിയെ അങ്ങയോട് തന്നെയാണ്. ഇതാണ് ഒരു മുസ്ലിമിന്റെ വിശ്വാസം. ഇത് ചില്ലറ കാര്യമാണോ? പിന്നെ എങ്ങനെ അള്ളാഹു അവന്റെ വാഗ്ദാനം പൂർത്തീകരിക്കുക? അതെങ്ങനെ നമ്മുടെ മേലുണ്ടാവുക? നമ്മുടെ വിശ്വാസം ഖുർആൻ പഠിപ്പിച്ച വിശ്വാസത്തിൽ നിന്ന് എതിരായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിശ്വാസത്തിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് പോയി. കുറച്ചൊന്നല്ല നമ്മൾ പോയത്. ഇതാ റബീഉൽ ആഖർ 12 ജീലാനി ദിനം എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്ന, മുമ്പൊക്കെ ഒരു ദിവസം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴോ ഒരാഴ്ചയും ഒരു മാസം വരെ ജീലാനി ദിനം. മുഹദി ഷെയ്ഖിന്റെ പേര് പറഞ്ഞുകൊണ്ട് മഹാനായ ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റഹിമഹുല്ലാഹ് ജീലാൻ എന്ന പട്ടണത്ത് താമസിച്ചത് കൊണ്ടാണ് അബ്ദുൽ ഖാദർ ജീലാനി എന്ന പേരിൽ അറിയപ്പെട്ടത്. തന്റെ നാട്ടുകാർ വിശ്വാസപരമായി അങ്ങേറ്റം അതപ്പതിച്ചു പോയപ്പോൾ, ആ നാട്ടുകാർക്ക് ഖുർആനും സുന്നത്തും അനുസരിച്ച് മതം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ നാട്ടുകാരിട്ടു കൊടുത്ത പേരാണ് മുഹദ്ദീൻ ഷെയ്ഖ്. മുഹദ്ദീൻ എന്നത് ദീനിനെ മുഹ്യാക്കിയവൻ, മതത്തിന്റെ പുനരുദ്ധാരകൻ, ദീനിന് ജീവൻ നൽകിയവൻ. മതം എന്തെന്നറിയാത്ത ആളുകൾക്ക് മതം പഠിപ്പിച്ചു കൊടുത്തപ്പോൾ നാട്ടുകാർ ആ ഷെയ്ഖിനെ, അബ്ദുൽ ഖാദർ ജീലാനി റഹിമഹുല്ലാ, മഹാനായ ആ പണ്ഡിതനെ വിളിച്ച പേരാണ് മുഹദ്ദി ഷെയ്ഖ് എന്ന് അല്ലേ. എന്നിട്ടും മുഹദ്ദി ഷെയ്ഖിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കി. എന്തെല്ലാം കെട്ടിയുണ്ടാക്കി? കുത്തുബിയത്ത് ഷെയ്ഖിന്റെ പേരിൽ കെട്ടിയുണ്ടാക്കി. മാലയിൽ എന്തെല്ലാം ഷെയ്ഖിനെ കുറിച്ച് പറഞ്ഞു? എന്താ പറഞ്ഞത്? ഈ മാല ചൊല്ലുന്നത് നിങ്ങളുടെ ദുരിയാവിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമാണ്, അതുകൊണ്ട് ചൊല്ലിക്കോ. ഈ മാലയാണ് നിങ്ങൾ മുറുകെ പിടിക്കേണ്ടത്. ഇതാണ് നിങ്ങളുടെ വിശ്വാസം. ഈ മാലകൾ കള്ളമാണെന്ന് വന്നാൽ വിശുദ്ധ ഖുർആനും കള്ളമാണെന്ന് പറയേണ്ടി വരും. സുബ്ഹാനല്ലാഹ്. ഈ മാല മൗലൂദുകളെ പറ്റി പറഞ്ഞത്, ഈ സമൂഹത്തോട് പറഞ്ഞത് ഖുർആനിന്റെ തനിപ്പകർപ്പാണെന്ന. മാല കള്ളമാണെങ്കിൽ റബ്ബിന്റെ കലാമേ ഖുർആനും കള്ളമാണെന്ന് വരും. നോക്ക് നിങ്ങൾ. എന്നിട്ട് ഈ മാല ചൊല്ലേണ് ആരോട്? ഷെയ്ഖ് ജീലാനിയോട്. ഷെയ്ഖ് ജീലാനി അതിന് ഉത്തരവാദിയാണോ? അല്ല. ഷെയ്ഖ് ജീലാനി ഈ സമൂഹത്തോട് എന്താണ് പറഞ്ഞതെന്നറിയോ? ഇസ്ലാമിന്റെ മക്കളോട് മുഖദീശ ഒരിക്കലും തന്നെ വിളിക്കാൻ പറഞ്ഞിട്ടില്ല, തന്നോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടില്ല,
നേരെ മർജി ശൈഖ് ജീലാനി തങ്ങൾ ഇസ്ലാമിന്റെ മക്കളോട് പറയുകയാണ്, യാ ഗുലാം, അല്ലയോ ഇസ്ലാമിന്റെ പുത്ര, കൈഫ തഖൂലു ലാ ഇലാഹ ഇല്ലല്ലാ, നിനക്ക് എങ്ങനെയാണ് ലാ ഇലാഹ ഇല്ലല്ലാ പറയാൻ സാധിക്കുക? മോനെ മോളെ, നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ എങ്ങനെയാണ് ശരിയാവുക? കാരണം ഫീ ഖൽബിക കമീലാ, നിന്റെ ഹൃദയത്തിൽ എത്ര എത്ര ഇലാഹുകളെയാണ് നീ കുടിയിരുത്തിയിട്ടുള്ളത്. നാവ് കൊണ്ട് നീ ലാ ഇലാഹ ഇല്ലല്ലാ പറയുന്നുണ്ട്, പക്ഷേ നിന്റെ ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ, പ്രതിസന്ധികളിൽ, വിപുലഘട്ടങ്ങളിൽ നിന്റെ നാവിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്, നിന്റെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് അല്ലാഹു അല്ലാത്തവരോടുള്ള തേട്ടമാണ്. അതുകൊണ്ട് നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയായിട്ടില്ല. നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയാകണമെങ്കിൽ നീ നിന്റെ കൽബിനെ ഒരു മസ്ജിദാക്കുക, നീ നിന്റെ ഹൃദയത്തെ ഒരു പള്ളിയാക്കുക. ഏതുപോലെ കമാ ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ കരീം, അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ഖുർആനിൽ പറഞ്ഞ പോലെ, വഅന്നൽ മസാജിദ ലില്ലാഹി ഫലാ തദഉ മഅല്ലാഹി അഹദ, പള്ളികളെല്ലാം അല്ലാഹുക്കുള്ളതാണ്, അതുകൊണ്ട് ആ പള്ളിയിൽ വെച്ച് അല്ലാഹുവോടല്ലാതെ നിങ്ങളെ തേടാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞ പള്ളിയാക്കി നിന്റെ കൽബിനെ നീ മാറ്റണം. ആ കൽബിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ഓരോ തേട്ടവും അല്ലാഹുവിനോട് മാത്രമായിരിക്കണം, എന്നാലേ നിന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയാവുകയുള്ളൂ. അപ്പൊ മുഹദി ശൈഖ് രക്ഷിക്കണേ എന്ന് പറയുന്നവന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയല്ല. ആര് പറയാ? മുജാഹിദാരല്ല മുഹദി ശൈഖ് പറയാ. ബദരീകളെ കാക്കണേ എന്ന് പറയുന്നവന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയല്ല. മൗലൂദ് ഓതുന്നവന്റെ, കുതുബിയത്ത് ചൊല്ലുന്നവന്റെ ലാ ഇലാഹ ഇല്ലല്ലാ ശരിയല്ല. ആര് പറയാ? മഹാനായ മുഹദി ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹിയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്. ഈ സമൂഹം എന്നിട്ട് എന്ത് ചെയ്യുന്നു? മുഹദി ശൈഖിനോട് തേടാൻ. ഇതൊക്കെ എഴുതിണ്ടാക്കിയത് ആരാ? ആരാ എഴുതിണ്ടാക്കിയത്? ഇപ്പൊ നമ്മള് മാല പരിശോധിച്ചാൽ മാലകളുടെ കൂട്ടത്തിൽ ഏറ്റവും പടക്കമുള്ള മാലയാണ് മുഹജി മാല. അതിന്റെ പാരമ്പര്യം വെറും 400 കൊല്ല. കോഴിക്കോട്ടുകാരനായ മുഹമ്മദ് ഖാലി എന്ന് പേരുള്ള ഒരു മനുഷ്യൻ എഴുതിണ്ടാക്കിയതാ. 400 കൊല്ലായിട്ടുള്ളൂ. ദീനുൽ ഇസ്ലാം പൂർത്തിയായിട്ട് 1400 കൊല്ലം കഴിഞ്ഞു. കുത്തുബിയത്ത് ഉണ്ടാക്കിയിട്ട് വെറും 400 കൊല്ലായിട്ടുള്ളൂ. തമിഴ്നാട്ടിലെ കായൽ പട്ടണത്തിനടുത്തുള്ള സ്വദഖത്തുല്ലാഹിൽ കാഹിരി എന്ന് പേരുള്ള ഒരു മനുഷ്യൻ എഴുതിണ്ടാക്കിയതാ. ഇങ്ങനെ മനുഷ്യന്മാർ എഴുതിണ്ടാക്കിയ സാധനമാണ് വിശ്വാസമായിട്ട് ഇന്നത്തെ മുസ്ലിം സമൂഹം ഇതാ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞിട്ടില്ല, ജീലാനി ദിനം ആഘോഷിച്ച് തീർന്നിട്ടില്ല, ഇപ്പോഴും അതിന്റെ പേരിലുള്ള പരിപാടികൾ നടക്കുകയാണ്. എല്ലാരും കൂടിയിരുന്ന് കുത്തുബ് തോതുകണേ എന്തായി പറയുന്നത്? കുത്തുബിയത്തുകാരൻ എഴുതി വെച്ചതാണ്, എന്റെ പേര് ആരെങ്കിലും വിളിച്ചാൽ, 1000 വട്ടം വിളിച്ചാൽ, ഒറ്റക്കിരുന്നു കൊണ്ട് വിളിച്ചാൽ, മനസ്സാന്നിധ്യത്തോടെ വിളിച്ചാൽ, മഹപാഗ്രഹിച്ചുകൊണ്ട് വിളിച്ചാൽ, അവന്റെ വിളിക്ക് വളരെ വേഗത്തിൽ ഞാനങ്ങ് ഉത്തരം കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഫലിയതോ അവൻ വിളിക്കട്ടെ, യാ അല്ലാ യാ അല്ലാ യാ റബ്ബി എന്ന് വിളിക്കാനല്ല കുത്തുബിയത്ത് പഠിപ്പിക്കുന്നത്, നേരെ മറിച്ച് യാ അബ്ദുൽ ഖാദർ മുഹയബ്ദിനീ വിളിക്കാനാ കുത്തുബിയത്ത് പഠിപ്പിക്കുന്നത്. ഇതാണ് നമ്മുടെ സമൂഹം ചെയ്യുന്നത്. ഇത് ഇസ്ലാം പഠിപ്പിച്ച വിശ്വാസമാണോ? ഖുർആനിൽ അല്ല പറഞ്ഞ എന്താ നമ്മുടെ വിശ്വാസം? ഖുർആൻ അനുസരിച്ച് നമ്മൾ ക്രമീകരിക്കണ്ടേ? അല്ല പറഞ്ഞ എന്താ? ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്യണം, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം. അല്ലാഹുവാണ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് എന്നോടാണ്, നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം തരുന്നതും ഞാനാണ്. നമ്മുടെ പ്രാർത്ഥനക്ക് ഉത്തരം തരാൻ അല്ലാഹു അല്ലാത്ത ആർക്കാണ് സഹോദരങ്ങളെ കഴിയുക? ശരിക്കും നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഓതിത്തരികയാണ്, വല്ലദീന തദഊന മിൻ ദൂനിഹി, അവന് പുറമെ ആരെയാണോ നിങ്ങൾ വിളിച്ചു ദുആ ഇരിക്കുന്നത്, മാ യംലികൂന മിൻ ഖിത്മീർ, ഒരു ഇനിത്തപ്പഴ കുരുവിന്റെ പാടയുടെ അത്ര പോലും ഉടമപ്പെടുത്താൻ അവരാരും തന്നെ കഴിവുള്ളവരല്ല. നിങ്ങൾ അല്ലാഹുവിനെ പുറമെ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ, ഏത് മഹാനാകട്ടെ, നബിയാകട്ടെ, വലിയാകട്ടെ, തങ്ങളാവട്ടെ, ജാറമാകട്ടെ, ഷെയ്ഖാവട്ടെ,
ആരാണെങ്കിലും അല്ലാഹുവിനു പുറമേ നിങ്ങൾ വിളിക്കുന്ന എന്തെല്ലാം ഉണ്ടോ അവർക്കാർക്കും തന്നെ ഒരു ഈത്തപ്പഴത്തിന് അകത്തിരിക്കുന്ന കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയുടെ അത്ര പോലും ഉടമപ്പെടുത്താൻ അധീനപ്പെടുത്താൻ അവരാരും തന്നെ കഴിവുള്ളവരല്ല എന്നിട്ടല്ല പറയുകയാണ് ഇൻ തദൂഹും അവരെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ ലാ യസ്മഉ ദുആകും നിങ്ങളുടെ ദുആ കേൾക്കാൻ അവർക്ക് കഴിയില്ല നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാൻ അവർക്ക് കഴിയില്ല ഇനിയോ വലൗ സമിഉ മസ്തജാബു ലക്കും കേൾക്കുമെന്ന് നിങ്ങൾ വാദിച്ചാൽ തന്നെ നിങ്ങളുടെ ആ തേട്ടത്തിനാ വിളിക്ക് ഉത്തരം തരാനും അവർക്ക് കഴിയുന്നതല്ല നിങ്ങളുടെ പ്രാർത്ഥനക്ക് ഉത്തരം തരാൻ അല്ലാഹു അല്ലാത്തവരെ കൊണ്ട് കഴിയുന്നതല്ല മാത്രമല്ല വയോമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർക്കിക്കും നാളെ ഖിയാമത്ത് നാളിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ അവരെ നിഷേധിക്കുമെന്നാണ് ഖുർആൻ പറയുന്നത് അഥവാ അല്ലാഹു അല്ലാത്തവരോടുള്ള തേട്ടം ശിർക്കാൻ ഇത് വിശുദ്ധ ഖുർആനല്ലേ പഠിപ്പിക്കുന്നത് നമ്മൾ ആരോടാ തേടേണ്ടത് നാം തേടേണ്ടത് നമ്മുടെ റബ്ബിനോടാണ് നമ്മുടെ തേട്ടം നമ്മുടെ പ്രാർത്ഥന കേൾക്കാൻ കഴിവുള്ളവൻ ആ പ്രാർത്ഥനക്ക് ഉത്തരം തരാൻ കഴിവുള്ളവര് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മാത്രമാണ് റബ്ബിനെ അതിന് കഴിയൂ വേറെ ഒരാൾക്ക് അതിന് കഴിയില്ല ഖുർആൻ പറഞ്ഞു ലഹു ദഅവത്തുൽ ഹഖ് യഥാർത്ഥമായ പ്രാർത്ഥന അല്ലാഹുക്കുള്ളതാ വല്ലദീന യദ്ഊന മിൻ ദൂനിഹി അവനു പുറമേ ആരെയാണോ നിങ്ങൾ വിളിച്ചു ദുആ ഇരിക്കുന്നത് ലാ യസ്തജീബൂന ലഹും ബിശൈഇൻ ഒരു കാര്യത്തിലും ഉത്തരം തരാൻ അവർക്ക് കഴിയില്ല എന്നാ ഒന്നിലും ഉത്തരം തരാൻ അവർക്ക് കഴിയില്ല ഏതുപോലെ ദാഹിച്ചു വലഞ്ഞ മനുഷ്യൻ വെള്ളത്തിന്റെ മുന്നിൽ പോയി കയ്യും നീട്ടി നിൽക്കുന്നവനെ പോലെ നമുക്ക് ദാഹിക്കുമ്പോ വെള്ളത്തിന്റെ സമീപത്ത് പോയി കയ്യും നീട്ടി നിന്നാൽ ആ വെള്ളം തനിയെ നിന്റെ വായിലേക്ക് വരില്ല എന്നതുപോലെയാണ് അല്ലാഹു അല്ലാത്തവരോടുള്ള പ്രാർത്ഥന അത്ര ക്ലിയർ ആയിട്ടാണ് ഖുർആൻ ഇത് പഠിപ്പിക്കുന്നത് ഈ നിലക്ക് ഖുർആൻ അനുസരിച്ച് നമ്മുടെ വിശ്വാസം നമ്മൾ ക്രമീകരിച്ചാൽ ഖുർആൻ പറയാ വഅദല്ലാ അല്ലാഹുവിന്റെ വാഗ്ദാനമാണ് അല്ലദീന ആമനു മിൻകും നിങ്ങളിൽ നിന്ന് വിശ്വസിച്ചവരായ ആളുകളില്ലേ അവർക്ക് വിശ്വാസം മാത്രം പോരാ ആ വിശ്വാസത്തിന്മേൽ വഅമലു സ്വാലിഹാത്ത് സൽക്കർമ്മങ്ങൾ പടുത്തുയർത്തുക വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് വിശുദ്ധ ഖുർആനിന്റെ വാഗ്ദാനം കർമ്മങ്ങൾ സ്വീകരിക്കണമെങ്കിൽ വിശ്വാസം ശരിയാകണം ആ വിശ്വാസത്തിന്മേലാണ് കർമ്മങ്ങൾ പടുത്തുയർത്തേണ്ടത് വിശ്വാസമാണ് അടിത്തറ അടിത്തറ ഭദ്രാകണം കുറെ കർമ്മങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട് രക്ഷയില്ല നമ്മൾ എന്ത് ചെയ്താലും ആ കർമ്മങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതാല സ്വീകരിക്കണമെങ്കിൽ ആദ്യം നമ്മുടെ വിശ്വാസം നേരെയാകണം വിശ്വാസം ശരിയല്ല എങ്കിൽ അത്തരം ആളുകളുടെ പ്രവർത്തനത്തിന്റെ ഉപമ എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ നിരവധി അനവധി ഉപമകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു ഉപമ ശക്തമായി കാറ്റടിച്ച് വീശുന്ന ദിവസത്തിൽ കൊടുങ്കാറ്റടിച്ച് വീശി പാറിപ്പോയ വെണ്ണീർ പോലെന്നാ നമ്മൾ കുറെ വെണ്ണീർ ചാരം ഇവിടെ കൊണ്ടുവന്ന് കൂട്ടിയിട്ടിരിക്കാൻ അതിലേക്ക് കാറ്റടിച്ച് വീശിയാൽ അതിങ്ങനെ പാറിപ്പറന്നു പോകും പിന്നെ ഒരാൾ എത്ര വിചാരിച്ചാലും അതിനെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ല ഇതുപോലെയാണ് വിശ്വാസം ശരിയാകാത്ത മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ഉപമ എല്ലാത്തിനും വല്ല പാറ്റിക്കളയും മറ്റൊരു ഉപമയായി ഖുർആൻ പറഞ്ഞത് ആഴമേറിയ സമുദ്രത്തിലെ അന്ധകാരങ്ങളെ പോലെ എന്ന ഒന്നിനു മീതെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ ആഴമേറിയ സമുദ്രം അതിനു മീതെ തിരമാല അതിനു മീതെ വീണ്ടും തിരമാല അതിനു മീതെ കാർമേഘം ഇങ്ങനെ ഒന്നിനു പുറമെ മറ്റൊന്നായി അനേകം ഇരുട്ടുകൾ ഇതുപോലെയായിരിക്കും വിശ്വാസം നേരെയാകാത്ത മനുഷ്യരുടെ പ്രവർത്തനത്തിന്റെ ഉപമ എന്ന് ഖുർആൻ പറയുന്നുണ്ട് മറ്റൊരു ഉദാഹരണമായി ഖുർആൻ പറഞ്ഞത് കസറാബിം ബിഖിആ മരുഭൂമിയിലെ മരീചിക പോലെന്നാണ് ദാഹിക്കുന്നവൻ അത് വെള്ളമാണെന്നങ്ങ് വിചാരിക്കും നാഷണൽ ഹൈവേയിലൂടെ നല്ല നട്ടുച്ച നേരത്ത് നമ്മൾ സഞ്ചരിക്കുകയാണ് എങ്കിൽ നല്ല റബ്ബർ റൈസിംഗ് റോഡാണെങ്കിൽ റോഡിന്റെ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് നോക്കിയാൽ റോഡിൽ വെള്ളം കിടക്കുന്ന പോലെ തോന്നും അവിടെ ചെന്ന് നോക്കിയാൽ ഒന്നും ഉണ്ടാവൂല ഇതാണ് വിശ്വാസം നേരെയാകാത്ത മനുഷ്യന്റെ പ്രവർത്തനത്തിന്റെ ഉപമ
നമ്മുടെ വിശ്വാസം ശരിയല്ലയോ, നമ്മൾ നമസ്കരിച്ചത് കൊണ്ടോ സക്കാത്ത് കൊടുത്തത് കൊണ്ടോ ഖുർആനോതിയത് കൊണ്ടോ ദിക്ര ചൊല്ലിയത് കൊണ്ടോ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തത് കൊണ്ടോ വിശ്വാസം ശരിയല്ലയോ അല്ലാഹു സ്വീകരിക്കില്ല. ലൈൻ അശ്രക്ത, നീ എങ്ങനെ ശിർക്ക് ചെയ്താൽ അല്ലാഹു പങ്കു ചേർത്താൽ നിന്റെ അമലുകളെല്ലാം ബാത്തിലാണ്, നിന്റെ നമസ്കാരവും സക്കാത്തും നോമ്പും ഹജ്ജും എല്ലാം വെറുതെയാണ്. ആദ്യം നേരെയാകേണ്ടത് നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിന്മേലാണ് നാം കർമ്മങ്ങൾ പടുത്തുയർത്തേണ്ടത്. ആ കർമ്മങ്ങൾ തന്നെ നമുക്ക് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. പ്രവാചകന്മാർ നമുക്ക് മാതൃകയാണ്. അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സകല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എങ്ങനെ നമസ്കരിക്കണം, എങ്ങനെ നോമ്പെടുക്കണം, അതിന്റെ വിധിവിലക്കുകൾ എങ്ങനെയാണ്, ഓരോന്ന് വളരെ കൃത്യമായി അവിടെ നിന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. ആ പഠിപ്പിച്ചതിനനുസരിച്ചുള്ള കർമ്മങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് കുറെ അങ്ങോട്ട് കർമ്മങ്ങൾ വാരിക്കോരി ചെയ്തിട്ട് കാര്യമില്ല. രണ്ട് റക്കാത്ത് നിസ്കരിക്കാൻ പറഞ്ഞാൽ സുബിക്ക് രണ്ടേ നിസ്കരിക്കാൻ പറ്റൂ, നിസ്കാരല്ലേ നല്ലതല്ലേ, മൂന്ന് പറ്റോ പറ്റൂല. ഒരു റക്കാത്ത് രണ്ട് സുജൂദാണ്, സുജൂദല്ലേ നല്ലതല്ലേ, അള്ളാഹുവിലേക്ക് ഏറ്റവും കൂടുതൽ അടുക്കാൻ പറ്റുന്ന രംഗമല്ലേ എന്ന് കരുതി ഒരു റക്കാത്തിൽ മൂന്നും നാലും അഞ്ചും പത്തും സുജൂദ് ചെയ്താൽ അവന്റെ നമസ്കാരം ശരിയാവൂല. അപ്പൊ ഏതൊരു കാര്യവും ഖുർആന്റെ സുന്നത്തിന്റെ പിൻബലം വേണം. അങ്ങനെ തന്റെ വിശ്വാസ കർമ്മ മേഖലകൾ ക്രമീകരിക്കുന്ന ആളുകൾ അവർക്കാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വതആല വാഗ്ദാനം നൽകുന്നത്. എന്തൊക്കെയാണ് അല്ലാഹുവിന്റെ വാഗ്ദാനം? ലയസ്തഖലിഫന്നഹും ഫിൽ അർദി കമസ്തഖലഫല്ലദീന മിൻ ഖബലിഹിം, നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾ അവർക്ക് ഇവിടെ ആധിപത്യം നൽകിയതുപോലെ, അവർക്ക് ഇവിടെ ആധിപത്യം നൽകിയതുപോലെ നിങ്ങൾക്കും നാം ഇവിടെ ആധിപത്യം നൽകുന്നതാണ് അല്ലേ. നമ്മളെ വേട്ടയാടാണ് പൗരത്വം. ഇനിയും അത് വീണ്ടും തിരിച്ചു വരാൻ പോവുകയാണ്. അതിനുള്ള തന്ത്രങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ ആധിപത്യം ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല നിങ്ങളുടെ പാദങ്ങളെ ഇവിടെ ഉറപ്പിച്ചു തരും. അള്ളാഹുനെ സഹായിച്ചാൽ അള്ളാഹു നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ പാദങ്ങൾ അള്ളാഹുടെ ഉറപ്പിച്ചേർത്തി തരും. ആരും നിങ്ങളെ ഇവിടെ നാട്ടുപുറത്താക്കൊന്നുമില്ല. നമ്മൾ എവിടെയും പോകേണ്ടവരല്ല. നമ്മൾ ഇന്ത്യക്കാരാ, നമ്മൾ ഇന്ത്യയിൽ ജനിച്ചവരാണ്. ഞാനൊരു ഇന്ത്യനാണ്, അതോടൊപ്പം ഞാനൊരു മുസ്ലിമാണ്. ഇത് രണ്ടും നമ്മൾ മറന്നുപോകാൻ പാടില്ല. അള്ളാഹു പറയാണ് നിങ്ങൾ അള്ളാഹനെ സഹായിക്ക. എങ്ങനെ അള്ളാഹനെ സഹായിക്കേണ്ടത്? അള്ളാഹ്ക്ക് തിന്നാൻ കൊടുത്തിട്ടാ? അള്ളാഹ്ക്ക് പൈസ കൊടുത്തിട്ടല്ല. അവന്റെ ദീനിന്റെ പ്രബോധക പ്രവർത്തകന്മാരായി നമ്മൾ മാറുക, അവന്റെ ദീനിന്റെ പ്രചരണ പരിപാടികളുമായി നമ്മൾ മുന്നോട്ട് പോവുക. അള്ളാഹുവിന്റെ ദീൻ നെഞ്ചിലേറ്റുകയും അത് ദഅവത്ത് അത് പ്രബോധനം ചെയ്യുകയും ചെയ്യുമ്പോൾ അള്ളാഹു നിങ്ങളുടെ പാദങ്ങളെ ഉറപ്പിച്ചു തരും. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ നമ്മൾ ദാവത്ത് നടത്തുമ്പോ ഒരു പക്ഷെ അത് ഇവിടെയാകണം എന്നില്ല, അതിന്റെ ഫത്ഹ് ഉണ്ടാവുന്നത് വിജയം ഉണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ജീവിതം നമ്മളൊന്ന് പരിശോധിക്ക്. 13 കൊല്ലം മക്കയിൽ ദാവത്ത് നടത്തി, വല്ല ഗുണമുണ്ടായോ? ഇല്ല. മക്കയിൽ വല്ല ആധിപത്യം ഉണ്ടായോ? ഇല്ല. നാട് വിട്ടു പോകേണ്ടി വന്നു. മക്ക വിട്ട് മദീനയിലേക്ക് പോകേണ്ടി വന്നു. മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാവത്ത് നടത്തിയപ്പോൾ മക്കയിൽ ഫത്ഹായില്ല, മദീനയിൽ ഫത്ഹായി. സുബ്ഹാനല്ലാഹ്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഇവിടെ ദാവത്ത് നടത്തുമ്പോ ഏതെങ്കിലും ഒരു സഹോദരൻ എവിടെ നിന്നെങ്കിലും വന്ന, ഏതെങ്കിലും ഒരു യാത്രക്കാരനായോ ദൂരദിക്കിൽ നിന്ന് വന്ന ഏതെങ്കിലും ഒരു സഹോദരൻ ഇത് കേൾക്കുന്നു, ഈ ആദർശം നെഞ്ചിലേറ്റിക്കൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് പോകുന്നു, അവിടെ പോയി ദാവത്ത് നടത്തുന്നു, അവിടെയായിരിക്കും അതിന് ഫത്ഹ് ഉണ്ടാകുന്നത്. 13 കൊല്ലം മക്കയിൽ പീഡനങ്ങൾ അനുഭവിച്ചു. അതിനിടയിൽ പലതവണ മദീനയിൽ നിന്ന് മക്കയിലേക്ക് വന്നുപോയ യാത്രക്കാരും അല്ലാത്തവരും പ്രവാചകരിൽ നിന്ന് ഇത് കേട്ടു, അവരത് സ്വീകരിച്ചു, മദീനയിൽ പോയി. മക്കയിൽ പ്രവാചകൻ ദാവത്ത് നടത്തി, മദീനയിൽ ഫത്ഹായി. മദീനയിൽ പോയി, മക്കയിൽ നിന്ന് ആട്ടി ഓടിക്കപ്പെട്ടു, പലായനം ചെയ്യേണ്ടി വന്നു. മദീനയിൽ പോയി, മദീനയിൽ പോയി ദാവത്ത് നടത്തിയപ്പോ മക്കയിൽ ഫത്ഹായി. നോക്ക്, നിങ്ങൾ അല്ലാഹുവിന്റെ ദീനുമായി മുന്നോട്ട് പോകണം. ഈ വിശ്വാസം നിങ്ങൾ നെഞ്ചിലേറ്റണം. നിങ്ങളത് പ്രബോധനം ചെയ്യണം. ഇവിടെ നിങ്ങൾ പ്രബോധനം ചെയ്യുമ്പോ ഒരുപക്ഷെ വേറെ ഏതെങ്കിലും സ്റ്റേറ്റിലോ വേറെ ഏതെങ്കിലും രാജ്യത്തായിരിക്കും ഇതിന്റെ അലയൊലികൾ ഉണ്ടാവുന്നത്, ഇതിന്റെ വളർച്ച ഉണ്ടാകുന്നത്, ഇതിന്റെ ഫത്ഹ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ആളുകൾ ഇത് സ്വീകരിക്കുന്നതല്ലോ, ശിർക്കും ബിദഅത്തും കൂടുതലാണല്ലോ എന്ന് കരുതി നമ്മൾ ആരും ടെൻഷൻ അടിക്കേണ്ടതില്ല. ദാവത്തിന്റെ കാര്യത്തിൽ നമ്മൾ ആരും പുറകോട്ട് പോകേണ്ടതില്ല.
നമ്മളെ ഈ ദീൻ മുറുകെ പിടിച്ചാൽ നമ്മളെ ഉന്മൂലനം ചെയ്യാൻ ആര് വിചാരിച്ചാലും സാധിക്കൂല. കാരണം നമ്മുടെ പാരമ്പര്യത, നമ്മൾ എവിടെ നിന്ന് വന്നവരാണ് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ലാഹു പറയാണ്, നിങ്ങൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് അവൻ ഭൂമിയിൽ ആധിപത്യം നൽകും, അവന് നിങ്ങൾക്ക് ഇവിടെ പ്രാതിനിധ്യം നൽകും, നിങ്ങളെ അവൻ ഇവിടത്തെ പ്രതിനിധികളാക്കും, നിങ്ങളെ അവൻ ഇവിടത്തെ പൗരന്മാരാക്കും. എന്തു വേണം? വിശ്വാസവും സൽക്കർമ്മവും വേണം. അല്ലാണ്ട് ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടുവന്നാൽ നമ്മളെ അങ്ങ് നശിപ്പിച്ചു കളയാം, ഉന്മൂലനം ചെയ്ത് കളയാം എന്ന് വിചാരിച്ചാൽ അത് നടക്കുമോ സഹോദരങ്ങളെ? ഇല്ല. കാരണം നമ്മുടെ പാരമ്പര്യം എന്നറിയോ, ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ അവിടെ നിന്ന് കടന്നു വന്നവരാണ് നമ്മുടെ ഉപ്പൂപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കൾ, മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാം. ആ രണ്ട് മക്കളിൽ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെയാണ് പിന്നീട് വന്ന സകല പ്രവാചകന്മാരും കടന്നു വന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴികെ. ബാക്കി സകല പ്രവാചകന്മാരും പിന്നീട് കടന്നു വന്നത് ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിലാണ്. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരയിൽ പിന്നെ കടന്നു വന്ന ഒരേ ഒരു പ്രവാചകൻ അസ്റഫുൽ ഖൽഖ് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാ. അതാ നമ്മുടെ പാരമ്പര്യം. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൊണ്ട് മക്ക എന്ന മരുഭൂമിയിൽ ആരുമില്ലാത്ത, ഒരു വസ്തു പോലുമില്ലാത്ത, ഒരു മനുഷ്യനില്ലാത്ത, വിളിച്ചാൽ വിളി കേൾക്കുന്ന പരിധിയിൽ ഒന്നുമില്ലാത്ത ആ മരുഭൂമിയിൽ നമ്മുടെ പിതാവ്, നമ്മുടെ വല്ലുപ്പ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമദ ഭാര്യയായ ഹാജർ ബീവി റളിയല്ലാഹു അൻഹയെയും മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൊണ്ടുപോയി തനിച്ചാക്കുകയാണ്. അവിടെ കൊണ്ടുപോയി തനിച്ചാക്കി അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന അല്പം ഭക്ഷണം തിന്നാനും കുടിക്കാനും അവർക്ക് കൊടുത്തേൽപ്പിച്ച് തിരിച്ചു വരുമ്പോ ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഫതബയതുഹും ഇസ്മായിലിന്റെ ഉമ്മ ഹാജർ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ പിന്നാലെ ഓടി വരികയാണ്. എന്നിട്ട് ചോദിക്കാണ്, യാ ഇബ്രാഹിമേ, ഇബ്രാഹിമേ, അയ്ന തതുർകുന ബിഹാദൽ വാദി അല്ലദീ ലൈസ ഫീഹി അനീസും വലാ ശൈ, എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? ഒരു പെണ്ണിന്റെ ചോദ്യമാണ്, ഒരു ഭാര്യയുടെ ചോദ്യമാണ്, ഭർത്താവിനോടുള്ള ചോദ്യമാണ്, അവരുടെ അവകാശമാണ്, ന്യായമായ ചോദ്യമാണ്. യാ ഇബ്രാഹിമേ, ഇബ്രാഹിമേ, താഴ്വരയിൽ ഞങ്ങളെ ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങ് എവിടെയൊക്കെയാണ് പോകുന്നത് എന്ന് ചോദിക്കുമ്പോ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മിണ്ടണില്ല, മറുപടി പറയാനില്ല. രണ്ടാമതും ചോദിച്ചു, മിണ്ടണില്ല. മൂന്നാമതും ചോദിച്ചു, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മറുപടിയില്ല. ഭാര്യയാണ് ചോദിക്കുന്നത്, അവളുടെ അവകാശമാണ് അവള് ചോദിക്കണത്. അത് എങ്ങനെയുള്ള താഴ്വര? അല്ലദീ ലൈസ ഫീഹാനീസും വലാ ശൈ, ഒരു മനുഷ്യനില്ലാത്ത, ഒരു വസ്തുവില്ലാത്ത ഈ മരുഭൂമിയിൽ എന്നെയും ഈ ചോര പൈതലിനെയും ഉപേക്ഷിച്ചുകൊണ്ട് യാ ഇബ്രാഹിം എവിടേക്കാണ് നിങ്ങൾ പോകുന്നത്? മിണ്ടുന്നില്ല. വീണ്ടും ആ പെണ്ണ് ചോദിച്ചു, ആദർ ബീബർ അല്ലാവനുക, ആ അല്ലാഹു അമറക ബിഹാദാ, അല്ലാന്റെ കൽപ്പനയാണോ? അപ്പോഴാണ് ഇബ്രാഹിം അലൈഹിസ്സലാം വാ തുറന്നത്, നഅം, യെസ്, അതെ, ഇതല്ല യുദയ്യാന, എങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് പോകാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പോന്നു, കയ്യിലുള്ളതൊക്കെ തീർന്നു, കുഞ്ഞു കരയാണ്, വിശന്നിട്ട് കരയുകയാണ്, തിന്നാനൊന്നുമില്ല, കുടിക്കാനൊന്നുമില്ല, കുഞ്ഞിനെ പാലൂട്ടാൻ കഴിയുന്നില്ല, മാറിൽ നിന്ന് പാല് വരുന്നില്ല, പാല് വറ്റിപ്പോയി. വെള്ളത്തിന് വേണ്ടി ഹാജർ ബീവർ അല്ലെല്ലാം അങ്ങട്ടും ഇങ്ങട്ടും ഓടുകയാണ് ഒരു കുഞ്ഞിന്റെ ജീവൻ നിലനിർത്താൻ. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം വെള്ളം കിട്ടാതെ ആ മരുഭൂമിയിൽ എങ്ങാനും മരിച്ചു പോയിരുന്നെങ്കിൽ, കരിഞ്ഞു പോയിരുന്നുവെങ്കിൽ മുസ്ലിം ഉമ്മത്തെ നമ്മളില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്നാണ് മകൻ ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഹാജർ ബീവി റളിയല്ലാഹു അൻഹ സഫാ മർവക്കിടയിലൂടെ ഓടുമ്പോൾ ശബ്ദം കേൾക്കുകയാണ്. നോക്കുമ്പോൾ അതാ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തന്നെ ചിറക് കൊണ്ട് ഇങ്ങനെ കുളിക്കുകയാണ്, കുത്തുകയാണ്. അങ്ങനെ അതാ കുഴിച്ച് കുഴിച്ച് ഒരു ഉറവ് ജലം പുറത്തേക്ക് ഒഴുക്കി കൊടുക്കുകയാണ്. അതാണ് സംസമെന്ന മഹാത്ഭുതം. വെള്ളം കുടിച്ചു ആദർ ബീവറലുള്ള അവനുക, അത് ശേഖരിച്ചു, മകനെ പാലൂട്ടി. അവിടെ നിന്ന് വളർന്നു വന്നതാ
പരമ്പരയിൽ കടന്നു വന്ന ഒരൊറ്റ പ്രവാചകൻ ഒരേ ഒരു പ്രവാചകൻ അസ്റഫുൽ ഖൽഖ് നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ആ പ്രവാചകന്റെ ഉമ്മത്ത് നമ്മൾ അങ്ങനെ വെയിലത്തൊന്നും കരിയേം വാടുന്നില്ല അവിടെ നിന്ന് അല്ലാഹു വളർത്തിക്കൊണ്ടു വന്നതാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് എറിയുമ്പോഴും ജിബ്രീൽ അലൈഹി സ്വലാം വരുന്നുണ്ട് ഇബ്രാഹിം ഞാൻ എന്ത് ചെയ്യണം നിങ്ങൾ പൊയ്ക്കോ എനിക്ക് എന്റെ റബ്ബിന്റെ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ കാര്യങ്ങൾ ഭരമേൽപ്പിക്കാൻ ആ റബ്ബ് എത്രയോ നല്ലവനാ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം തീക്കുണ്ടാരത്തിലേക്ക് എറിയപ്പെടുമ്പോൾ അല്ലാഹുവിന്റെ ഇടപെടൽ ഖുല്ലാ യാ നാറു കൂനി ബർദൻ വസ്സലാമൻ അലാ ഇബ്രാഹിം അല്ലാഹു പറയും തീനോട് നീ ഇബ്രാഹിമിനെ കരിക്കാൻ പാടില്ല തണുപ്പും രക്ഷയുമാകണം ആ തീക്കുണ്ടാരത്തിൽ നിന്ന് ജീവനോടെ എഴുന്നേറ്റ് വന്ന ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ പാരമ്പര്യമാണ് നമുക്കുള്ളത് മരുഭൂമിയിൽ ആ ജീവൻ പൊലിഞ്ഞു പോകണമായിരുന്നു ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സംസമെന്ന നീരുറവ മഹാത്ഭുതം പുറത്തു കൊണ്ടുവന്ന് അള്ളാഹു ജീവൻ നിലനിർത്തി ആ സന്താന പരമ്പരയിൽ കടന്നു വന്ന മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ് നമ്മൾ നമ്മൾ എവിടെ പോകാനാ ഈ മതേതര ഇന്ത്യയിൽ നമ്മൾ ജീവിക്കും നമ്മൾ ഇവിടെ ജനിച്ചവരാണ് നമ്മൾ ഇവിടെ തന്നെ മരിക്കും നിങ്ങൾക്ക് അള്ളാഹു ആധിപത്യം നൽകും നിങ്ങളുടെ കാലുകൾ അവൻ ഉറപ്പിച്ചു നിർത്തും നിങ്ങളെ ഇവിടുത്തെ പൗരന്മാരാക്കും നിങ്ങളുടെ മുൻഗാമികളായ ആളുകൾക്ക് അവൻ ഇവിടെ ആധിപത്യം നൽകിയതുപോലെ പക്ഷേ നിങ്ങൾ വിശ്വാസമുള്ളവരായിരിക്കണം സൽക്കർമ്മം അനുഷ്ഠിക്കുന്നവരായിരിക്കണം രണ്ടാമത്തത് വലയുമക്കിനും നിങ്ങൾക്ക് അവൻ തൃപ്തിപ്പെട്ടു തന്ന ഈ ദീനുണ്ടല്ലോ ഈ മതം അതിനവൻ സ്വാധീനം നൽകുന്നതാണ് പ്രൗഢി നൽകുന്നതാണ് ഇന്ന് ഇസ്ലാമിന്റെ പേരിൽ എന്തെല്ലാം ആക്ഷേപങ്ങളും ആരോപണങ്ങളുമായി ആരൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഒരുപാട് ആളുകൾ ഈ വിമർശനങ്ങൾ കടന്നു വരുമ്പോൾ അത്തരം വിഷയങ്ങൾ പഠിക്കാൻ തയ്യാറാകുന്നു ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകുന്നു ഇസ്ലാമിന് സ്വാധീനമുണ്ടാകുന്നു ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നു പ്രവാചകൻ ആക്ഷേപിക്കുകയാണ് ആയിഷ ബീവിയുടെ പേര് പറഞ്ഞിട്ട് പറയാനാണെങ്കിൽ നമുക്കൊരുപാട് പറയാനുണ്ട് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കുമ്പോ പ്രവാചകനെ കുറിച്ച് പഠിക്കാൻ പല ആളുകളും രംഗത്തേക്ക് വരികയാണ് അവർ പ്രവാചകനെ കുറിച്ച് പഠിക്കുകയാണ് അവർ പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുകയാണ് പല ചരിത്രകാരന്മാരും എഴുതി വെച്ചു ആ പ്രവാചകന്റെ പേര് ലോകത്ത് മനുഷ്യരെ നന്മയിലേക്ക് നയിച്ചതിൽ ധർമ്മത്തിലേക്ക് നയിച്ചതിൽ വിജയിച്ച മഹാരഥന്മാരുടെ പേര് ഇവിടുത്തെ ചരിത്രകാരന്മാർ എഴുതി വെക്കുമ്പോൾ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്ന് എന്ന നമ്പർ ഇട്ടുകൊണ്ട് ഒന്നാം നമ്പറിൽ എഴുതി വെച്ചത് ഒരു മുസ്ലിം ആയിരുന്നില്ല ചരിത്രകാരനായ മൈക്കിൾ ഹാർട്ട് ആയിരുന്നു പ്രവാചകനെ കുറിച്ച് പഠിക്കുന്നു ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുന്നു ഖുറാനിനെ കുറിച്ച് പഠിക്കുന്നു എന്ത് മനസ്സിലായി സത്യം മനസ്സിലായി ഇതിലേക്ക് കടന്നു വരികയാണ് ജിഹാദിന്റെ പേരിൽ എന്തെല്ലാം പൊല്ലാപ്പുകൾ ഇവിടെ ഉണ്ടാക്കി ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദൊക്കെ കൊണ്ടുവന്ന് കോടതി വരെ പറഞ്ഞു ലവ് ജിഹാദ് എന്നൊരു സംഗതി ഇല്ല എന്ന് നോക്കണം നിങ്ങൾ നിങ്ങൾക്ക് ഈ മതത്തിൽ അള്ളാഹു സ്വാധീനം നൽകും പ്രൗഢി നൽകും ഈ ദീനിന് വളർച്ചയുണ്ടാകും ആരെല്ലാം ശ്രമിച്ചാലും അവരുടെ വായ കൊണ്ട് ഊതിക്കെടുത്താൻ അവർ ശ്രമിക്കുകയാണ് ഈ പ്രകാശത്തെ ഇല്ല കരിയില്ല അള്ളാഹു ഇത് പൂർത്തീകരിക്കുക തന്നെ ചെയ്യും നിങ്ങൾക്ക് ഇവിടെ സ്വാധീനം ഉണ്ടാകും നിങ്ങൾ എന്ത് വേണം വിശ്വാസവും സൽക്രമവും ഉള്ള ആളുകളായിരിക്കണം വലയുബദ്ദിലന്നഹും മിമ്പാദി ഖൗഫിഹിം അംന മൂന്നാമത്തത് അതാണ് നിങ്ങൾക്ക് അവനിവിടെ നിർഭയത്വം നൽകും നിങ്ങൾക്ക് അവനിവിടെ സമാധാനം നൽകും നിങ്ങൾക്ക് ഭയത്തിന് ശേഷം അവനിവിടെ അഭയം നൽകും നോക്ക് നിങ്ങൾ ഇനി എന്താ വേണ്ടത് നമുക്ക് ഇത് അല്ലാഹു നൽകുന്ന വാഗ്ദാനമല്ലേ ഇത് ഖുർആൻ പറഞ്ഞ കാര്യമല്ലേ എല്ലാ ഭയങ്ങൾക്ക് ശേഷവും നിങ്ങൾക്കവൻ ഇവിടെ ഇതാ അഭയം നൽകുന്നതാണ് നിർഭയത്വം നൽകുന്നതാണ് സമാധാനം നൽകുന്നതാണ് ഇവിടത്തെ പ്രശ്നം സമാധാനക്കേടാണ് അല്ലേ നിർഭയത്തില്ല ആകെ പ്രശ്നമാണ് എങ്ങോട്ട് തിരിഞ്ഞാലും കലാപങ്ങളും പ്രശ്നങ്ങളും അടിപിടിയും രാഷ്ട്രീയ കൊലപാതകങ്ങളും വ്യക്തിവൈരാഗ്യങ്ങളും ഒക്കെയായി ജീവിക്കാൻ കഴിയാതെ പൊറുതിമുട്ടുന്ന ഒരവസ്ഥയിലാണ് നമ്മളുള്ളത് ആകെ ഭയം നമ്മളെ എല്ലാവരെയും പിടികൂടിക്കൊണ്ടിരിക്കുകയാണ് നിങ്ങൾക്ക് ഭയത്തിന് ശേഷം അവൻ നിർഭയത്വം നൽകും ഇന്ന് ലോകം ആഗ്രഹിക്കുന്ന തന്നെ സമാധാനാണ് ലോകം ആഗ്രഹിക്കുന്ന തന്നെ സമാധാനാണ് അതിനെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ നിങ്ങൾ നോക്ക് വിശുദ്ധ ഖുർആനിലെ ചെറിയൊരു അധ്യായം ഉണ്ട് നമുക്കൊക്കെ അറിയാം ഈലാഫി ഖുറൈഷ് ഈലാഫിഹിം രിഹ്ലത ശിത്താഇ വസ്സൈഫ് فليعبدوا رب هذا البيت الذي أطعمهم من جوع وآمنهم من خوف
കുറൈശികൾക്ക് ഇണക്കമുണ്ടാക്കി കൊടുത്തതിനാൽ ഉഷ്ണകാലത്തെയും ശൈത്യകാലത്തെയും യാത്ര അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഇണക്കി കൊടുക്കുകയാണ് എന്നിട്ട് അല്ല പറയുകയാണ് അതുകൊണ്ട് ഫലിയഅബ്ദു റബ്ബ ഹാദൽ ബൈത് അതുകൊണ്ട് ആ ഭവനത്തിന്റെ കഅബാലയത്തിന്റെ റബ്ബിനെ നാദന അവർ ആരാധിക്കട്ടെ എങ്ങനെയുള്ള റബ്ബാണ് അല്ലദീ അത്വാമഹും മിൻ ജൂഇൻ വആമനഹും മിൻ ഖൗഫ് വിശപ്പിന് അവർക്ക് ഭക്ഷണം നൽകിയ അതോടൊപ്പം തന്നെ ഭയത്തിൽ നിന്ന് അവർക്ക് അഭയം നൽകിയ മോചനം നൽകിയ ആ റബ്ബിനെ അവർ ആരാധിക്കട്ടെ ഇന്ന് ലോകം നേരിടുന്ന ഏറ്റവും വലിയ രണ്ട് പ്രശ്നങ്ങൾ ഏതാ ഒന്ന് ദാരിദ്ര്യമാണ് നമ്മുടെ രാജ്യത്തിന്റെയും അവസ്ഥ അത് തന്നെയാണ് ദാരിദ്ര്യമാണ് ഇന്ന് നാം നേരിടുന്ന വലിയൊരു പ്രശ്നം അല്ലേ അതുപോലെ തന്നെ ഭയമാണ് ഇതിന് രണ്ടിലുമുള്ള പരിഹാരം ആ റബ്ബിനെ നിങ്ങൾ ആരാധിക്കാന്നുള്ളതാണ് ഇതാണ് ഈ മതത്തിന്റെ പ്രത്യേകത ഈ ആദർശം ഈ മതം ഈ വിശ്വാസം നിങ്ങൾ സ്വീകരിച്ചാൽ നിങ്ങൾക്കിവിടെ അഭയമുണ്ട് നിങ്ങൾക്കിവിടെ നിർഭയത്വമുണ്ട് നിങ്ങൾക്കിവിടെ സമാധാനമുണ്ട് വിശപ്പിന് നിങ്ങൾക്കൊരു മോചനമുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പറയുക അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് നൽകിയ മൂന്ന് വാഗ്ദാനങ്ങളും അത് തന്നെയാണ് നിങ്ങളുടെ മുൻഗാമികൾക്ക് നൽകിയതുപോലെ നിങ്ങൾക്ക് അവരുടെ ആധിപത്യം നൽകും അല്ലാഹു തൃപ്തിപ്പെട്ടെന്ന ഈ മതത്തിന് അവൻ സ്വാധീനം നൽകും ഭയത്തിന് ശേഷം അവൻ നിങ്ങൾക്ക് അഭയം നൽകും ഒരേ ഒരു ഡിമാൻഡ് ഒരേ ഒരു കണ്ടീഷനാ ഖുർആൻ മുന്നോട്ട് വെച്ചത് യഅബ്ദൂനനി എന്നെ മാത്രം ആരാധിക്കുന്നവരായിരിക്കണം ലാ യുശ്രിക്കു നബി ഷൈആ എന്നിൽ യാതൊന്നിനെയും പങ്കുചേർക്കാതെ എന്നെ മാത്രം ആരാധിക്കുന്നവരാണെങ്കിൽ ഇതാണ് വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന വാഗ്ദാനം അതുകൊണ്ട് സഹോദരങ്ങളെ മതം പഠിക്കുക ആ മതം നമ്മൾ സ്വീകരിക്കുക പഠിച്ചാൽ മാത്രം പോരാ പറഞ്ഞാൽ മാത്രം പോരാ നമ്മുടെ ജീവിതത്തിലുണ്ടാകണം നമ്മളെ കണ്ട് ഇസ്ലാമിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ആളുകളിൽ നീങ്ങിപ്പോണം പ്രവാചകനെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻ തലഹും വലൗ കുൻത ഫല്ലൻ ഖലീദൽ ഖൽബി ലം ഫദ്ദു മിൻ ഹൗലിക നബിയേ അങ്ങൊരു കഠിന സ്വഭാവിയും അതുപോലെ തന്നെ പരുഷ സ്വഭാവിയും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ജനങ്ങൾ താങ്കളിൽ നിന്ന് വേറിട്ടു പോകുമായിരുന്നുവെന്ന പ്രവാചകനെ കണ്ട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു നമ്മുടെ വാക്കും പ്രവൃത്തിയും രണ്ടായി പോകുന്നു അവരുടെ വാക്കും പ്രവൃത്തിയും ഒന്നായിരുന്നു അവർ പറഞ്ഞു അത് പ്രവർത്തിച്ചു നമ്മൾ പറയുന്നു അത് പ്രവർത്തിക്കുന്നില്ല നമ്മളെ കണ്ട ആളുകൾ ഇസ്ലാമിലേക്ക് വരണം ഇസ്ലാം എന്ന് പറഞ്ഞാൽ സമാധാനമാണ് തമ്മി തല്ലിക്കണം അതല്ല കാണുന്നിടത്ത് വെച്ച് വെട്ടാൻ പറയുന്ന മതല്ല കൊല്ലാൻ പറയുന്ന മതല്ല മനുഷ്യ ജീവന് ഇതുപോലെ വില കൽപ്പിച്ച വേറെ ഏത് മതമാണ് ഉള്ളത് മൻ ഖതല നഫ്സൻ ബിഗൈർ നഫ്സൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതല الناس ജമീഅ വമൻ അഹ്യാഹ ഫകഅന്നമാ അഹ്യ الناس ജമീഅ ഒരു മനുഷ്യൻ അന്യായമായി അകാരണമായി കൊന്നാൽ ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെയും കൊല്ലുന്നത് പോലെ എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം ഒരാളെയും നീ അന്യായമായി കൊല്ലാൻ പാടില്ല എന്നുള്ളതാ അകാരണമായി ഒരു മനുഷ്യന്റെ നേരെ ആയുധം പോലും നീ ചൂണ്ടരുത് എന്ന തമാശക്ക് പോലും ഒരുത്തന്റെ നേരെ ആയുധം ചൂണ്ടിയാൽ മലക്കുകൾ അവനെ ശപിക്കുമെന്ന് പഠിപ്പിച്ച മതത്തിന്റെ ആളുകളാണ് നമ്മൾ രണ്ടാളുകൾ പരസ്പരം ആക്രമിക്കാൻ വാളുകൾ എടുത്താൽ രണ്ടുപേരും നരകത്തിന്റെ വക്കീലെത്തി ഒരാൾ മറ്റൊരാളെ കൊന്നാൽ രണ്ടുപേരും നരകത്തിലാണെന്ന് പഠിപ്പിച്ച മതത്തിന്റെ ആളുകളാണ് നമ്മൾ സ്വഹാബത്തിന് ചോദിച്ചു നബിയെ കൊലയാളി നരകത്തിലാണ് കൊല്ലപ്പെട്ടവൻ എങ്ങനെ നരകത്തിലാവുക പ്രവാചകൻ പറഞ്ഞത് അവന്റെ മനസ്സിലെന്താ ഇവനെ കൊല്ലണം ഇവന്റെ മനസ്സിലെന്താ അവനെ കൊല്ലണം ണ്ടോ രണ്ടാളുകൾ പരസ്പരം ആയുധമെടുത്താൽ രണ്ടുപേരും നരകത്തിന്റെ വക്കിൽ ഒരാൾ മറ്റൊരാളെ കൊന്നാൽ രണ്ടുപേരും നരകത്തിലാണെന്ന് പഠിപ്പിച്ച മതം ഒരു മനുഷ്യനെ കൊല്ലുക എന്നത് മഹാപാപങ്ങളുടെ കൂട്ടത്തിലായി എണ്ണിയ മതമാണ് ഇസ്ലാം ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത പ്രവാചകനാണ് നമ്മുടെ മാതൃക സകല മനുഷ്യരെയും മനുഷ്യനായി കാണാൻ പഠിപ്പിച്ച മതം മറ്റൊരുത്തന്റെ ജീവനല്ല സ്വന്തം ജീവൻ പോലും നശിപ്പിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം ഇന്ന് നോക്ക് നിങ്ങൾ നരബലി നടത്തിക്കൊണ്ട് ഇതൊക്കെ മതത്തിന്റെ പേരിൽ കെട്ടിവെക്കാൻ ആളുകൾ ശ്രമിക്കുകയാണ് നമ്മളൊന്ന് ആലോചിച്ചു നോക്ക് നമ്മുടെ നാടിന്റെ അവസ്ഥ വിവരമില്ലാത്ത ആളുകളല്ല നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ കഴിഞ്ഞ 15 വർഷത്തിനിടയിൽ 3000 നരബലികൾ ഇന്ത്യ രാജ്യത്ത് നടന്നു എന്നത് ഔദ്യോഗിക കണക്ക ഒന്നും രണ്ടുമല്ല ഇന്നലെ കഴിഞ്ഞ ഷാഫിലയിലല്ല 3000 ഈ കഴിഞ്ഞ 10-15 വർഷത്തിനിടയിൽ നരബലികൾ വിവരവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ ചെയ്തവരല്ല 1.5 വയസ്സുള്ള മകനെ ദേവിയുടെ പ്രീതിക്ക് വേണ്ടി അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അതുപോലെ തന്നെ രോഗം മാറാൻ വേണ്ടി കുടുംബത്തിലെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടിയിട്ട്
إذا أبى رشوسك من بشواز هذا يبغى لنا من اللي كنده بوي كنده وندر وايس كارنة أركان ما ذا بيداكلا تيار أبغى يان صندا مكالي سعودرنا غلي سكرتكالي بلي غوديكان إيه سموه بند تيار أي كندي ريكا يان إدري مدد تند بيران كتيبة كاسرمي كندد مانيشة جيبني بيلغال بيتما دا مان إسلام إسلام النربلين ورين وري سانغدي نيليا إسلام اللذي مرغبلي ما ترمان هذا هو المكان الذي يجعل هذا المكان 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 يجعل هذا يتقبل الله من المتقين قرآن هذا المكان موسى عليه الصلاه والسلام عند قال قدتل اندي وايد قال موسى لقومه ان الله يأمركم ان تذبحوا بقره ابراهيم النبي عليه الصلاه والسلام انهم الله സ്വപ്നത്തിലൂടെ പറഞ്ഞു അറിയിച്ചത് മകനെ അറുക്കാനാ അത് അറുക്കാൻ വേണ്ടിയായിരുന്നില്ല ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു ഒന്ന് പരീക്ഷിച്ചതാ വഫദൈനാഹു ബിദ്ബിഹിൻ അലീം പകരം അല്ലാഹു ഒരു മൃഗത്തെ കൊടുത്തു വന്ന ഒരു ആടിനെ ബലിയർക്കാനാ പറഞ്ഞു ഇസ്ലാമിൽ നരബലിയില്ല ഇസ്ലാമിലുള്ളത് മൃഗബലിയാൻ മനുഷ്യ ജീവനെ വിലകൽപ്പിക്കുന്ന മതമാണ് ഇസ്ലാം ഇങ്ങനെ ഇസ്ലാമിന്റെ ഓരോ വശങ്ങളും نعم മനസ്സിലാക്കി തെറ്റിദ്ധരിച്ചു പോയ ആളുകൾക്ക് ആ തെറ്റിദ്ധാരണകളെ നീക്കി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം സകല മനുഷ്യരെയും നമ്മൾ മനുഷ്യനായി കാണണം ഒരാളെ നമ്മൾ ചീത്ത പറയാൻ പാടില്ല ഇപ്പോ നമ്മൾ ഇവിടെ ഇത്രയേറെ സംസാരിച്ചു ശരിയും തെറ്റും വേർതിരിച്ചു പറഞ്ഞു എന്നല്ലാതെ ഒരു സംഘടനയെയും നമ്മൾ പഴിചാരിയില്ല ഒരു വ്യക്തിയെയും നമ്മൾ ആക്ഷേപിച്ചില്ല ഒരു മതവിഭാഗത്തെയും നമ്മൾ കുറ്റപ്പെടുത്തിയില്ല ഒരു മതചിഹ്നങ്ങളെയും നമ്മൾ ചീത്ത പറഞ്ഞില്ല കാരണം എന്താ പറയാൻ ഒരു മുസ്ലിമിന് പാടില്ല അത് ഖുർആൻ പറഞ്ഞ വല തസുബ്ബു അല്ലദീന യദഊന മിൻ ദൂനില്ല ഫയസുബ്ബുല്ലാഹ അദു ബിഗൈരി ഇൽമ അല്ലാഹുവിനെ പുറമേ അവർ വിളിച്ച് പ്രാർത്ഥിക്കുന്ന എന്തൊക്കെ വസ്തു ഉണ്ടോ ആ വസ്തുക്കളെ പോലും നിങ്ങൾ ചീത്ത പറയരുത് കാരണം എന്താ അവർ വിവരമില്ലാണ്ട് തിരിച്ച് അല്ലാഹനെ ചീത്ത പറയും ഒരാളുടെ ആരാധ്യ വസ്തുക്കളെയും നിങ്ങൾ പരിഹസിക്കരുത് ഒരാളുടെയും ആരാധനയെ അവരുടെ വിശ്വാസത്തെ നിങ്ങൾ ചീത്ത പറയരുത് കളവാക്കുകയോ ആക്ഷേപിക്കുകയോ ചെയ്യരുത് ഇസ്ലാം എന്ന് പറയുന്നത് ഒരാളിലും അടിച്ചേൽപ്പിക്കേണ്ട ഒരു മതമല്ല ലസാലൈഹിം ബിമുസൈതിർ ഇതാണ് ഇസ്ലാമിന്റെ പ്രത്യേകത ലൈക്രാഗ ഫിദ്ദീൻ ഇതാണ് ഇസ്ലാം പറഞ്ഞത് ഇസ്ലാം പറഞ്ഞ ചർച്ചയാണ് സമാധാനപരമായ ചർച്ചയാണ് ഖുലി ആഹ്ലൽ കിതാബി തആലൂ ഇലാ കലിമത്തിൻ സമാഇൻ ബൈനന വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ വലാ നുശ്രിക ബിഹി ഷൈഅ വലാ യത്തഖദ ബഅദുന ബഅദ നർബാബ മിൻ ദൂനില്ലാ ഫൈൻ തവല്ലൗ ഫഖുലു ഷഹദു ബിഅന്ന മുസ്ലിമൂൻ ചർച്ച ചെയ്യാം കാര്യങ്ങൾ പറയാം അവർ സ്വീകരിച്ചില്ലേ ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞ് നമ്മൾ പോരണം അല്ലാണ്ട് അടിച്ചേൽപ്പിക്കല ബലാത്കാരം ചെയ്യല ബലപ്രയോഗം നടത്തല പ്രഹരമേൽപ്പിച്ച് അടിച്ച് ഇടിച്ച് കുത്തി സമ്മതിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ അങ്ങനെ ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല ഇസ്ലാമിൽ മതപരിവർത്തനം ഇല്ല ഒരാളെയും നിർബന്ധിച്ച് പ്രലോഭിപ്പിച്ച് അല്ലേ ചോക്ലേറ്റ് കൊടുത്ത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഓഫർ കൊടുത്ത് ഞാൻ നിന്നെ കെട്ടിക്കോളാന്ന് പറഞ്ഞ് അങ്ങനെ ഇസ്ലാമിലേക്ക് കൊണ്ടുവരേണ്ട ആവശ്യം ഇസ്ലാമിനില്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്ക അത്രേ ഉള്ളൂ വമാ അലൈന ഇല്ലൽ ബലാഗുൽ മുബീൻ പ്രവാചകന്മാർ പറഞ്ഞതാ ഇത് എത്തിച്ചു തരിക അത് മാത്രമാണ് ഞങ്ങളുടെ ബാധ്യത അത് ഞങ്ങൾ ഇവിടെ നിർവഹിക്കുന്നു മതം നിർഭയത്വമാണ് മതേതരത്വം അത് അഭിമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മഹത്തായ ഒരു പ്രമേയം സ്വീകരിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം അതിന്റെ 10-ാമത് സംസ്ഥാന സമ്മേളനം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് December 29, 30, 31 January 1 എന്നീ 4 തീയതികളിലായി അതിലേക്ക് നിങ്ങളെ എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പ്രചരണ പരിപാടി ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അവന്റെ ദീൻ പഠിക്കാൻ ദീൻ മനസ്സിലാക്കാൻ അത് നെഞ്ചിലേറ്റാൻ അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ അതിനനുസരിച്ച് ജീവിച്ച് മാതൃക കാണിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ അല്ലാഹുവേ റബ്ബേ റഹ്മാനേ നിന്റെ ദീനിന്റെ യഥാർത്ഥ വക്താക്കളിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം റഹ്മാനെ ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ റസൂലുള്ള എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ വാഷദു അന്ന മുഹമ്മദ റസൂലുള്ള എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിച്ച് മരിച്ചു പോകാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണം റഹ്മാനെ അല്ലാഹുവേ നിന്നെ സ്നേഹിക്കുന്ന നിന്റെ മതത്തെ സ്നേഹിക്കുന്ന നിന്റെ കലാമിനെ സ്നേഹിക്കുന്ന നിന്റെ പ്രവാചകനെ സ്നേഹിക്കുന്ന യഥാർത്ഥ മതത്തിന്റെ ആളുകളിൽ നിന്റെ നല്ലവരായ ദാസീദാസന്മാരിൽ നീ ഇഷ്ടപ്പെടുന്നവരിൽ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ
അല്ലാഹുവെ ഞങ്ങളുടെ കൂട്ടത്തിൽ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന നിരവധി അനവധി ആളുകൾ, കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെയുള്ളവർ, വീടുകളിലും ഹോസ്പിറ്റലിലുമായി കഴിച്ചു കൂട്ടുന്നവർ, അവർക്കെല്ലാം നീ പരിപൂർണമായ ശിഫ നൽകി പോകുന്ന ആഫിയത്തോടെ ഞങ്ങളിലേക്ക് തിരിച്ചു വരാൻ തൗഫീഖ് ചെയ്യണം റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് ബർസഖിയായ ലോകത്ത് എത്തിച്ചേർന്ന് ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരായ ആളുകൾ, അവരുടെ ബർസഖ് നീ വിശാലമാക്കണം റഹ്മാനെ. അവരുടെ ബർസഖ് നീ പ്രകാശപൂരിതമാക്കണം റഹ്മാനെ. അവർക്ക് അവരുടെ ബർസഖിൽ മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യണം റഹ്മാനെ. അവരുടെ ബർസഖിലേക്ക് സ്വർഗത്തിൽ നിന്ന് കവാടം തുറന്നുകൊടുത്ത് അനുഗ്രഹിക്കണം റഹ്മാനെ. അവരെയും ഞങ്ങളെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, നിന്റെ ദീനിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടി ഇത്തരം ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച് തന്ന സംഘാടകർ, ഇതിന്റെ പിന്നിൽ സാമ്പത്തികമായി ശാരീരികമായി പ്രയത്നിച്ചവർ, ഇതിനോട് സഹകരിച്ചവർ, ഇവിടെ സംസാരിച്ചവർ, കേൾക്കാൻ എത്തിച്ചേർന്ന സഹോദരി സഹോദരന്മാർ, അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന്റെ അവസാനം വരെ കേട്ടിരുന്ന പരിസരവാസികളായ നല്ലവരായ നാട്ടുകാർ, അതുപോലെ ഈ സൗണ്ട് സിസ്റ്റം നമുക്ക് വേണ്ടി ഏർപ്പാട് ചെയ്തവർ, അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ലൈവായിക്കൊണ്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളിലേക്ക് ലൈവായിക്കൊണ്ട് ഇത് എത്തിച്ചുകൊണ്ടിരുന്ന നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ പ്രവർത്തകർ, അങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇതിന്റെ നോട്ടീസ് വിതരണം ചെയ്തവർ, ഇതിന്റെ പോസ്റ്റർ ഒട്ടിച്ചവർ, ഇതിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ട് രാവച്ചുമായി ഇറങ്ങിത്തിരിച്ചവർ, സ്കോഡ് പ്രവർത്തനങ്ങൾ നടത്തിയവർ, അതുപോലെ തന്നെ ഇവിടെ ജനങ്ങൾക്ക് ഇരിക്കാനായി കസേരകൾ ഇട്ടുകൊടുത്തവർ, അതുപോലെ തന്നെ മഴ ഉണ്ടായാലോ എന്ന ആശങ്ക മൂലം മഴ വന്നാൽ തടസ്സപ്പെടാതിരിക്കാൻ ഇവിടെ ടർപ്പായ വലിച്ചു കെട്ടി ഇങ്ങനെയുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ശരീരം കൊണ്ടും സമ്പത്തുകൊണ്ടും മനസ്സുകൊണ്ടും ഉറക്കമൊളിച്ച് ഇതിന്റെ മുന്നിൽ പ്രവർത്തിച്ച, അതുപോലെ ഇവിടെ സംസാരിച്ചവരും കേട്ടിരുന്നവരും അങ്ങനെ ഇതിന്റെ വിജയത്തിനായി മനസ്സുകൊണ്ട് ആഗ്രഹിച്ച മുഴുവൻ ആളുകൾക്കും റബ്ബെ റഹ്മാനെ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഇതൊരു സ്വാലിഹായ അമലായി കബൂൽ ചെയ്യണം റഹ്മാനെ. നന്മയുടെ മീസാനിൽ കരം തൂങ്ങുന്ന പ്രവർത്തനമായി ഞങ്ങളിൽ സ്വീകരിക്കണം റഹ്മാനെ. നാളെ നിന്റെ കോടതിയിൽ ഭൂമി സംസാരിക്കുന്ന ആ ദിവസത്തിൽ ഈ സമയം, ഈ പ്രഭാഷണം, ഈ പ്രോഗ്രാം ഈ സ്ഥലത്ത് വെച്ച് ഞങ്ങൾ സംഘടിപ്പിച്ചുവെങ്കിൽ ഈ സ്ഥലം നാളെ നിന്റെ കോർട്ടിൽ സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായി സംസാരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കി തന്നെ ഞങ്ങൾ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, മരിക്കുന്നത് വരെ നിന്റെ ദീൻ പ്രബോധനം ചെയ്യാനുള്ള ഈമാനും തഖ്വയും അതുപോലെ തന്നെ ധൈര്യവും തന്റേടവും ആഫിയത്തും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണം റഹ്മാനെ. അങ്ങനെ നിന്റെ ദീനിന്റെ മാർഗത്തിലായി മരണപ്പെടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണം റഹ്മാനെ. നാളെ പരലോകത്തെ നബിമാരുടെ, സിദ്ദീഖുകളുടെ, ശുഹദാക്കളുടെ, സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിലായി ഒത്തുചേരാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്താങ്ങൾ അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. آمين آمين برحمتك يا أرحم الراحمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.